हरे हरे, हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे कृष्ण। हरे कृष्णा क्लास തുടങ്ങാട്ടോ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം മേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാന്തി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണരഘുനാഥാന്വിതം താം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിത ശ്രീവിശാഖാന്വിതംശ്ച. हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिकान्त राधाकान्त नमोऽस्तु ते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपदाकस्वामिन् इति नामिने. नमः आचार्यपादाय निधाय कृपप्रदायिने गौरकथादामदाय नगरग्रामतारिणे. नमां विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेषशून्यवादी पाश्चात्यदेशधारिणे. जयो श्रीकृष्ण चैतन्य प्रभो नित्यानन्द श्री अद्वैत गदाधर श्रीवासादि गौरभक्तवृन्द. हरे कृष्णा कृष्ण कृष्ण हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രണ്ടാമത്തെ അധ്യായമാണ് നമ്മൾ പഠിക്കാൻ പോണത്. അപ്പൊ ആദ്യത്തെ അധ്യായത്തില് എന്താണ് അർജുനന്റെ അവസ്ഥ എന്തായിരുന്നു? കുരുക്ഷേത്ര യുദ്ധത്തില് രണ്ടുപേരും കൗരവരും പാണ്ഡവരും യുദ്ധസന്നദ്ധരായിട്ട് നിന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ. അപ്പോ അവരെങ്ങനെയാണ് എന്താണ് അതിന്റെ ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ നമ്മൾ പറഞ്ഞു ഒരു ചുരുക്കത്തില്. എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യാനുള്ള കാരണം എന്നൊക്കെ. ഇപ്പൊ അർജുനനാണ് കൺഫ്യൂഷൻ വന്നിട്ട് എന്താണ് പറയുന്നത്? ഭഗവാനോട് എന്ത് പറഞ്ഞു? എന്തായാലും ഈ യുദ്ധത്തില് എന്റെ ആ രണ്ട് സൈന്യത്തിന്റെയും ഇടയില് തേര് കൊണ്ട് നിർത്തൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാനെ തേര് കൊണ്ട് നിർത്തിയതിനു ശേഷമാണ് അർജുനന്റെ കൺഫ്യൂഷൻ മുഴുവൻ വരുന്നത്. എന്താണ് പറഞ്ഞത് അർജുനൻ? തന്റെ ഗുരുതുല്യരായിട്ടുള്ള ആൾക്കാരാണ്, തന്റെ അമ്മാവന്മാരുടെ സ്ഥാനത്തുള്ള ആൾക്കാരാണ്, അതുപോലെ പിതാമഹനാണ്, അത്രയും പേരാണ് മുമ്പിൽ യുദ്ധം ചെയ്യാനായിട്ട് നിൽക്കുന്നത്. അതുകൊണ്ട് ഒരു സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് യുദ്ധം ചെയ്യാനായിട്ട്, അതായത് ഒരു രാജ്യം, തങ്ങൾക്ക് രാജ്യം ലഭിക്കണം എന്നുള്ളത് കൊണ്ട് യുദ്ധം ചെയ്യണ്ട എന്നുള്ളതാണ് അർജുനൻ തീരുമാനിച്ചിരിക്കുന്നത് അല്ലെ. അപ്പൊ എന്തൊക്കെയാണ് ഇതിനുള്ള കാരണങ്ങൾ പറഞ്ഞത്? ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും? ഏറ്റവും ആദ്യത്തെ കാരണം എന്തായിരുന്നു? മൃദുല ഹൃദയത്വം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ അർജുനന്റെ മനസ്സിൽ. കാരണം ഒരു ശുദ്ധ ഭക്തന് ഉണ്ടാവുന്ന ഗുണങ്ങളാണ് അത് എന്നാണ് പറഞ്ഞത്. കാരണം മറ്റുള്ളവരുടെ ദുഃഖിക്കുന്നതിൽ നമ്മൾ പരദുഃഖ ദുഃഖി എന്നാണ് പറയുക. മറ്റുള്ളവരുടെ ദുഃഖത്തില് ദുഃഖം തോന്നുക. നമ്മൾക്കാണെങ്കിലോ, നമ്മൾക്ക് മറ്റുള്ളവര് കുറച്ചൊന്ന് നന്നായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നും അയ്യോ നമ്മൾ അവര് നന്നാവണേൽ ചിലപ്പോൾ നമ്മൾ ദുഃഖം തോന്നില്ല, അവര് നന്നാവണത് ഓക്കെയാണ്. പക്ഷെ അതിനേക്കാളും നമ്മൾ നന്നാവണം എന്നുള്ള ഒരു വിചാരം വരുമ്പോൾ നമുക്ക് തോന്നും ഓ എങ്ങനെയെങ്കിലും നമ്മൾ അവര് മേലെ പോകണം എന്നുള്ള ഒരു ആഗ്രഹമൊക്കെ വരാം അല്ലേ. പക്ഷെ അങ്ങനെയല്ല. ശുദ്ധഭക്തന്മാർ എന്താണ് വിചാരിക്കണത്? അൾട്ടിമേറ്റ് ആയിട്ടുള്ള എയിം ആണ് അവരുടെ ഉള്ളിലൊക്കെ എന്താണ്? ഭഗവാന്റെ അടുത്ത് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം എന്നുള്ളത് വ്യക്തമായി അറിഞ്ഞ ആൾക്കാരാണ് അവര്. അപ്പൊ അവരുടെ മനസ്സിൽ എന്താ തോന്നുക? മറ്റുള്ളവരെയും കൂടി ഭഗവത് ധാമത്തിലേക്ക് എത്തിക്കണം, അതിനുള്ള പരിശ്രമങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് വരിക. അതിന് പകരം എനിക്കൊരു രാജ്യം കിട്ടുമ്പോൾ മറ്റുള്ളവർ മരിച്ചാലും കുഴപ്പമില്ല എന്നുള്ള ഒരു വിചാരത്തോടെ ഒരിക്കലും അർജുനന് യോജിക്കാൻ കഴിയുന്നില്ല, ആ മൃദുല ഹൃദയത്വം കാരണം കൊണ്ട്. പിന്നെന്താണ് പറഞ്ഞത്? ഒരു സുഖ സൗകര്യങ്ങള് അല്ലെ, അതെല്ലാം അത് എൻജോയ് ചെയ്യാൻ പറ്റില്ല നമ്മൾക്ക്. ഇപ്പൊ നമ്മൾക്ക് രാജ്യം കിട്ടിയെന്ന് വെച്ചു, രാജ്യം കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാലും നമ്മളുടെ ബന്ധുക്കളും മിത്രങ്ങളും എല്ലാവരും മരിച്ചു കഴിഞ്ഞിട്ട് ഒരു രാജ്യം കെട്ടിപ്പിടിച്ചിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? അപ്പോഴും അവർ മരിച്ച ദുഃഖമല്ലേ നമ്മുടെ മനസ്സിലുണ്ടാവുക, അതിലൊരു സന്തോഷം നമുക്ക് ഉണ്ടാവാൻ സാധിക്കില്ലല്ലോ എന്നുള്ളതാണ് അർജുനന്റെ അടുത്ത ക്വസ്റ്റ്യൻ ആയിട്ട് അടുത്ത ഇതായിട്ട് വരുന്നത്. പിന്നെന്താണ് പറഞ്ഞത്? പാപം ഉണ്ടാവും എന്ന് പറഞ്ഞു അല്ലെ. എന്താ കാരണം? ഗുരുജനങ്ങളെയൊക്കെ നമ്മൾ എന്താണ് അത്രയും റെസ്പെക്ട് ആയിട്ട് നമ്മൾ വെക്കേണ്ടതാണ്, പക്ഷെ നമ്മൾ അത് ചെയ്യുന്നില്ല. അപ്പോ എന്താ, അവരെ കൊല്ലാനാണ് പോകുന്നത്. കാരണം അവർ ഓപ്പോസിറ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പൊ എന്തായാലും യുദ്ധം ചെയ്തിട്ട് ഏതർ മരിക്കുകയോ കൊല്ലുകയോ എന്നുള്ളതിനേക്കാളും കൂടുതൽ അവരെ മുറിവേൽപ്പിക്കാനായിട്ട് ആണ് നമ്മൾ പോകുന്നത് എന്നുള്ള ആ ഒരു ടെൻഷൻ ഉണ്ട്
അർജുനന്റെ മനസ്സിൽ. അപ്പൊ അതും ഒരു ടെൻഷനാണ് അർജുനന് വന്നിരിക്കുന്നത്. പിന്നെ അടുത്തത് എന്താ പറയുന്നത്, ഇനി ശരി പോട്ടെ, ഇതെല്ലാം നമ്മൾ വിട്ടു കഴിഞ്ഞിട്ട് അവർ അക്രമികളാണ്, കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള ഒരു ലെവലില് കാണുകയാണെന്നുണ്ടെങ്കിൽ കൂടി എന്താണ് അർജുനന് തോന്നുന്നത്? അവരെ കൊന്നു കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾക്ക് പാപമില്ലാതിരിക്കാം, അങ്ങനത്തെ. അപ്പൊ ആ ഒരു പോയിന്റ് നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിലും കൂടി അടുത്തൊരു പോയിന്റ് എന്താണ് അർജുനൻ പറയുന്നത്, അവിടെ കൂടിയിരിക്കുന്ന ആൾക്കാരിൽ ഭാഗം ആൾക്കാരും ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരാണ് അല്ലെ. ഇവർക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ നിൽക്കുകയാണ്, ദുര്യോധനന് വേണ്ടി യുദ്ധം ചെയ്യാൻ നിൽക്കുകയാണ് അവര്. അപ്പൊ ആ ആൾക്കാർ, അത് തന്നെയല്ല പാണ്ഡവപക്ഷത്തുള്ള ആൾക്കാരും മരിക്കും. അപ്പൊ രണ്ട് സൈഡിലുള്ള ആൾക്കാരും ഒരുപാട് പേര് മരിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോ ആ വീടുകളിലൊക്കെ തലം മുതിർന്ന ആൾക്കാർ മുഴുവൻ മരിച്ചു പോവുകയാണ് ചെയ്യുക. പിന്നെ ബാക്കി ആരാ ഉണ്ടാവുക? സ്ത്രീകളും യങ്ങർ ജനറേഷൻ, ചെറിയ കുട്ടികൾ മാത്രമാണ് ബാക്കി ഉണ്ടാവുള്ളൂ. അപ്പൊ അവരെ ഒരു കറക്റ്റ് ആയിട്ട് ഗൈഡ് ചെയ്ത്, എന്തൊക്കെ ഒരാൾ മരിച്ചാൽ പോലും അവർക്ക് എന്ത് കർമ്മങ്ങൾ ചെയ്യണം എന്നുള്ളത് പറഞ്ഞു കൊടുക്കാൻ പോലും ഒരാളില്ലാത്ത അവസ്ഥയിലേക്കാണ് പോകാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് അതിനുശേഷം എന്താ ഉണ്ടാവുക? സ്ത്രീകൾ വഴി തെറ്റി പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ കുട്ടികൾക്ക് യഥാർത്ഥ ഗൈഡൻസ് കിട്ടാത്തത് കൊണ്ട് അവരും അവരുടെ ഇഷ്ടത്തിന് ജീവിക്കുക എന്നുള്ള മാതിരി വരും. അപ്പൊ അങ്ങനെ ആ ഒരു കുലക്ഷയം വരാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളതാണ് അർജുനൻ പറയുന്നത് അല്ലെ. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടൊക്കെ യുദ്ധം ചെയ്യാൻ സാധ്യമല്ല എന്നുള്ളതാണ് അർജുനൻ പറയുന്നത്. അപ്പൊ നമ്മളുടെ ലൈഫായിട്ട് ഒന്ന് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത്തരം സന്ദർഭങ്ങൾ നമ്മൾക്കും പലപ്പോഴും വരാറുണ്ട് അല്ലെ. നമ്മളൊരു റോഡിൽ കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ അതൊരു സ്ട്രെയിറ്റ് റോഡാണെന്ന് വിചാരിക്കും. അപ്പൊ നമുക്ക് വഴി അറിയില്ല, ഏതൊരു സ്ഥലത്തേക്ക് നമ്മൾ പോവാണ്. അപ്പോൾ അത് സ്ട്രെയിറ്റ് റോഡാണ്, തിരിവുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് സംശയങ്ങളില്ല, നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവസാനം നമ്മളൊരു തിരിവിലെത്തുമ്പോൾ നമ്മൾക്ക് സംശയം വരും, ഈ വഴി കൂടെ പോകണോ, എങ്ങോട്ട് തിരിയണം, റൈറ്റ് തിരിയണോ ലെഫ്റ്റ് തിരിയണോ എന്നുള്ളത് നമ്മൾക്ക് വരാവുന്ന സംശയമാണ് അല്ലെ. അപ്പൊ ആ സമയത്ത് വരുമ്പോഴാണ് നമ്മൾക്കൊരു ഡിസിഷൻ എടുക്കണം, ഒന്നിലോ റൈറ്റിലേക്ക് പോകണം അല്ലെങ്കിൽ ലെഫ്റ്റിലേക്ക് പോകണം. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അതിന്റെ ആ ഒരു തീരുമാനം നമ്മൾ എങ്ങനെയാണ് എടുക്കുക? അവിടെയുള്ള ആൾക്കാരോട് ചോദിക്കും, ഇന്ന സ്ഥലത്തേക്കാണ് നമ്മൾക്ക് പോകേണ്ടത്, അപ്പൊ അത് ആ വഴി ഏതിൽ കൂടെ പോയാലാണ് അവിടേക്ക് എത്തുക എന്നുള്ളത്. അല്ലാതെ നമ്മളുടെ ഇഷ്ടത്തിന് ഒരു അസംഷൻ എടുത്തിട്ട് നമ്മൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെറ്റാനുള്ള സാധ്യതകളുണ്ട് അല്ലെ. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിലും അങ്ങനത്തെ സന്ദർഭങ്ങൾ നമ്മൾക്ക് ഉണ്ടാവാറുണ്ട്. അതിപ്പോ ഉദാഹരണത്തിന് നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഒരു ജഡ്ജാണെന്ന് വിചാരിക്കൂ, ഒരു കോർട്ടിൽ ഒരു ജഡ്ജാണ്. അപ്പൊ അയാള് വിധിക്കണം. അപ്പൊ അത്രയും ഒരു ക്രിമിനൽ കേസാണ്, ആ പ്രതിയുടെ എഗെയിൻസ്റ്റ് ആയിട്ട് ഒരുപാട് തെളിവുകളുണ്ട്. ഓക്കെ, അപ്പം അധികം ആലോചിക്കേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ജഡ്ജിന് വളരെ ഈസി ആയിട്ട് നമുക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസാണ്. നിൽക്കൂ. അപ്പം ആ ജഡ്ജിന് തീരുമാനം എടുക്കാൻ എളുപ്പമാണ് അല്ലെ, കാരണം എല്ലാ തെളിവുകളും ആ പ്രതിക്കെതിരാണ്. പക്ഷേ ആ പ്രതിയായി നിൽക്കുന്നത് ആ ജഡ്ജിന്റെ മോനാണെങ്കിലോ? ഒന്ന് ആലോചിച്ച് നോക്കുക ആ സിറ്റുവേഷൻ. തന്റെ മകനാണ് ആ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, അത്ര എഗെയിൻസ്റ്റ് ആയിട്ട് അത്രയും തെളിവുകളുണ്ട്, ആ ജഡ്ജാണ് വിധിക്കേണ്ടത്. മേ ബി അങ്ങനത്തെ ഒരു സന്ദർഭങ്ങളിൽ നമ്മൾ സാധാരണ എന്താ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ജഡ്ജ് ആ പൊസിഷനിൽ നിന്ന് മാറിയിട്ട് വേറൊരാളെ ഇത് ഏൽപ്പിക്കും, കാരണം കോൺഫ്ലിക്റ്റ് വരരുതെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അങ്ങനത്തെ ഒരു സന്ദർഭം ഇല്ല, അങ്ങനത്തെ വഴിയില്ല, വേറെ ആരും ഇല്ല, അവൈലബിൾ അല്ല എന്നുള്ള ഒരു കണ്ടീഷനാണ്. അയാൾ തന്നെ ഒരു തീരുമാനം എടുക്കണം എന്നുള്ള അവസ്ഥയാണെന്നുണ്ടെങ്കിൽ രണ്ട് തരത്തിൽ അയാൾക്ക് തീരുമാനം എടുക്കാം അല്ലെ. എങ്ങനെയാണ്? ഒന്നെന്ന് പറയുന്നത് എന്താണ്, അയാൾ തന്റെ ബന്ധങ്ങളെക്കാൾ മേലെ ആ ജഡ്ജ് എന്നുള്ള പൊസിഷന് നമ്മൾ വാല്യൂ കൊടുത്തുകൊണ്ട് ആ ജഡ്ജ് എന്നുള്ള നിലയിൽ കാണുന്നു. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ തെളിവുകളും മകനെതിരാണ്, അതായത് കുറ്റവാളിക്കെതിരാണ്, അതിനനുസരിച്ച് അയാൾ ഒരു വിധി വിധിക്കും അല്ലെ. അതല്ലെങ്കിലോ, അയാൾ വന്നു കഴിഞ്ഞിട്ട് ഒരു അച്ഛൻ എന്നുള്ള ലെവലിലാണ്, അതായത് അച്ഛന് കൂടുതൽ മുൻതൂക്കം വരികയാണ് മനസ്സിലെന്നുണ്ടെങ്കിൽ എന്താ ഉണ്ടാവുക? എങ്ങനെങ്കിലും ആ പയ്യനെ അതിൽ നിന്ന് രക്ഷപ്പെടുത്തണം എന്നുള്ള ലെവലിൽ അയാൾ ട്രൈ ചെയ്യാൻ തുടങ്ങും അല്ലെ. അപ്പൊ രണ്ട് തരത്തിലാണ്, ഏത് ശരി ഏത് തെറ്റ് നമ്മൾക്കും അറിയാം. എന്താണ്, ഒരു ജഡ്ജ് എന്നുള്ള ലെവലിലാണ് അയാൾ അത് വിധിക്കേണ്ടത്, അപ്പോഴാണ് അത് കറക്റ്റ് ആയിട്ടുള്ള ജഡ്ജ്മെന്റ് ആവുന്നത്. അപ്പൊ ഇതുപോലെയാണ് നമ്മളുടെ ലൈഫിലും ഓരോ സന്ദർഭങ്ങളും വരുന്നത്. നമ്മളുടെ ബന്ധങ്ങൾക്ക്, ഭൗതിക ബന്ധങ്ങൾക്ക് നമ്മൾ ഓവറായിട്ട് പ്രാധാന്യം കൊടുക്കുമ്പോൾ അപ്പോൾ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ജഡ്ജ്മെന്റ് നമുക്ക് കിട്ടണമെന്നില്ല. അപ്പൊ എന്ത് വേണം? അത് കറക്റ്റ് ആയിട്ട് നമ്മളെ നയിക്കാൻ കഴിയുന്ന, നമ്മളെ മനസ്സിലാക്കിക്കാൻ കഴിയുന്ന ഒരാളുടെ സഹായം നമ്മൾ തേടണം. അതാണ് ഒരു ഗുരു എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ അധ്യായത്തിൽ അർജുനൻ ചെയ്യാൻ പോകുന്നത് അതാണ്. അർജുനൻ രണ്ടാമത്തെ വഴിയാണ് സ്വീകരിക്കുന്നത്. എന്താണ്? ഒരു ഗുരുവിനെ നമ്മൾ സ്വയമായിട്ടൊരു തീരുമാനം എടുക്കുന്നതിന് പകരമായിട്ട് അറിയുന്ന ഒരാളോട് ചോദിക്കുക എന്നുള്ളതാണ്. ആ ഒരു ഗുരുവിനെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാനെ ഒരു ഗുരുവായിട്ട് ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഈ രണ്ടാമത്തെ അധ്യായം എന്ന് പറയുന്നത് ഗീതാ വിഷയ സംഗ്രഹം എന്നാണ് പറയുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? ഈ മുഴുവൻ ഗീതയുടെ ഒരു സംഗ്രഹമാണ്, ഒരു ചുരുക്കമായിട്ടാണ് ഈ രണ്ടാമത്തെ അധ്യായം ഉള്ളത്. ഈ രണ്ടാമത്തെ അധ്യായം പൂർണ്ണമായിട്ടും നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഗീത പഠിച്ചിട്ടുള്ള
മുഴുവൻ പഠിച്ചു കഴിയുന്ന ഒരു വിവരം നമ്മൾക്ക് കിട്ടും. ഏകദേശം, മുഴുവനായിട്ടെന്നല്ല, എന്നാലും ഏകദേശം ഗീതയിൽ എന്താണ് പറയുന്നത് എന്നുള്ളത് ഒരു ഐഡിയ നമ്മൾക്ക് കിട്ടും. അതാണ്. അപ്പൊ ഇതിനു മുമ്പ് ഇനി വരുന്ന അധ്യായങ്ങളെല്ലാം ഈ അധ്യായത്തിന്റെ കുറച്ച് എലോബറേറ്റ് വിസ്തരിച്ചിട്ടുള്ള രൂപങ്ങളായിട്ടാണ് വരിക. ഇതിന്റെ കാര്യങ്ങൾ തന്നെ എല്ലാം വിസ്തരിച്ച് വരുന്ന മാതിരിയാണ് അടുത്ത അധ്യായങ്ങളുള്ളത്. അപ്പൊ അതുകൊണ്ടാണ് ഇതിന് ഗീതാ വിഷയ സംഗ്രഹം എന്ന് പറയുന്നത്. ഇത് കുറച്ച് വലിയ അധ്യായമാണ്. അപ്പൊ നമുക്ക് 2-3 പാർട്ടായിട്ട് എടുക്കാം കേട്ടോ, കവർ ചെയ്യാം. സഞ്ജയ ഉവാച തം തഥാ കൃപയാവിഷ്ടം അശ്രുപൂർണാകുലേക്ഷണം വിഷീദന്തമിതം വാക്യം ഉവാച മധുസൂദനഃ. സഞ്ജയൻ പറഞ്ഞു, അങ്ങനെ കരുണാർദ്രനായി അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുന്നവനായ അർജുനനെ കണ്ടിട്ട് മധുസൂദനൻ പറഞ്ഞു. അപ്പൊ ഇപ്പൊ എങ്ങനെയാണ് അർജുനൻ ഗാണ്ഡീവം താഴെ വെച്ചു അല്ലെ? അവസാനത്തെ പാട്ട് എങ്ങനെയായിരുന്നു? കഴിഞ്ഞ അധ്യായത്തിന്റെ ഗാണ്ഡീവൊക്കെ താഴെ വെച്ചു. എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല കൃഷ്ണ. എന്റെ ദേഹം മുഴുവൻ എന്താണ് വരുന്നത്? രോമാഞ്ചം കൊള്ളുകയാണ്. എന്റെ കണ്ണുകളിൽ നിന്ന് കണ്ണുനീര് വരികയാണ്. എനിക്ക് മനസ്സ് മുഴുവൻ എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിയാത്ത ഒരവസ്ഥയിലാണ്. ഇതൊക്കെയാണ്, ദേഹം വിറയ്ക്കുന്നു എന്നൊക്കെയല്ലേ പറഞ്ഞത്. ഗാണ്ഡീവം താഴെ വീഴുന്നു. ആ ഒരു അവസ്ഥയിലാണ് അർജുനൻ ഉണ്ടായിരുന്നത്. അപ്പൊ അങ്ങനെ അശ്രുക്കൾ നിറഞ്ഞ കണ്ണുകളോടെ നിൽക്കുകയാണ് അർജുനൻ. അപ്പൊ ഇത് കണ്ടിട്ട് ഭഗവാൻ പറയുകയാണ്. ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാൻ ഇവിടെ മധുസൂദനൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഭൗതികമായ അനുകമ്പയും വിലാപവും കണ്ണുനീരുമെല്ലാം ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞാനത്തിന്റെ ലക്ഷണങ്ങളാണ്. ശാശ്വത ആത്മാവിനോടുള്ള അനുകമ്പയാണ് ആത്മസാക്ഷാത്കാരം. അപ്പൊ ഭൗതികമായ അനുകമ്പ, അതായത് മറ്റുള്ളവരോട് നമ്മൾക്ക് തോന്നുന്ന ആ സ്നേഹം ഒക്കെ തോന്നുകയാണല്ലേ? വിലാപം, കണ്ണീര്. അപ്പൊ ഒരാൾ മരിക്കുമ്പോഴേക്കും നമ്മൾക്ക് സങ്കടം വരും, നമ്മൾ കരയുമല്ലേ? തീർച്ചയായിട്ടും കരയും. നമ്മൾ എത്രയോ നമ്മളുടെ മനസ്സിൽ ഒരുപാട് ഓർമ്മകൾ ഉണ്ടാവും, അവരുമായിട്ട് ചെലവഴിച്ച നമ്മുടെ നല്ല നിമിഷങ്ങൾ, അങ്ങനത്തെ ഓർമ്മകളൊക്കെ ഉണ്ടാവും. അപ്പൊ ഇതെല്ലാം പറയുന്നത് എന്തുകൊണ്ടാണ് നമ്മൾക്ക് ഇത്തരം കണ്ണുനീരും അനുകമ്പയൊക്കെ വരുന്നത്? നമ്മൾ ആ ഭൗതിക ശരീരത്തിനെയാണ് ഞാൻ എന്നുള്ള ലെവല് കാണുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്ത് എന്നുള്ള ലെവല് കാണുന്നത്, നമ്മുടെ അച്ഛൻ എന്നുള്ള ലെവല് കാണുന്നത്, നമ്മുടെ അമ്മ എന്നുള്ള ലെവലില് കാണുന്നത്. അപ്പൊ അതുകൊണ്ട് ആത്മാവിനെ കുറിച്ച് നമ്മൾക്ക് അറിയുന്നില്ല. അപ്പൊ ഈ ഭൗതിക ശരീരത്തിനുള്ളില് ഒരു യഥാർത്ഥ ഞാനുണ്ട്. അത് വേറെ ഒന്നാണ്. ഈ ശരീരത്തുമായി ബന്ധപ്പെടാത്ത അതായത് നമ്മളുടെ ഒരു തേങ്ങ നിൽക്കൂ, ഒരു നാളികേരം. ആ ഒരു നാളികേരം എന്ന് പറയുമ്പോൾ ഒരു പച്ച തേങ്ങ എങ്ങനെയാ ഉണ്ടാവുക? ആ പച്ച തേങ്ങ എല്ലാം ഒട്ടിയിട്ട് കരിക്കാണെന്നുണ്ടെങ്കിൽ നോക്കൂ, അത് വേർപ്പെടുത്താൻ പോലും ബുദ്ധിമുട്ടാണ് അല്ലെ? അതിന്റെ പുറത്തുള്ള തോട് എന്ന് പറയുന്നത്, അത് എല്ലാം ചേർന്നിട്ടാണ് ഉണ്ടാവുക. പക്ഷെ അത് കഴിഞ്ഞിട്ട് അതൊരു കൊട്ടത്തേങ്ങ എന്നുള്ള ലെവലിൽ വരുമ്പോഴോ, അതിന്റെ ഉള്ളിലത്തെ അതിനെ വന്നു കഴിഞ്ഞിട്ട് ആ ചിരട്ടയിൽ നിന്ന് വേർപെട്ട് തനിയാണ് ഇരിക്കുന്നുണ്ടാവുക. അപ്പൊ അതുപോലത്തെ ഒരു ആത്മാവ് നമ്മളുടെ ഉള്ളിലുണ്ട്. പക്ഷെ നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ മൂലം നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ കരിക്കിന്റെ രൂപത്തിൽ എല്ലാം ഒട്ടിയിട്ട് ഒന്നാണ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. അപ്പൊ ശരിക്കും ആ ആത്മാവിനെ കുറിച്ചുള്ള അജ്ഞതയാണ് എന്തെന്ന് നമ്മൾക്ക് ഈ ശരീരത്തിനോടുള്ള ആകർഷണത്തിന് കാരണം. ആ സങ്കടവും സന്തോഷവും ഒക്കെ വരുന്നത് അതുകൊണ്ടാണ് എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ ശരിക്കും ആരോടാണ് നമ്മൾക്ക് അനുകമ്പ വേണ്ടത്? അതിനുള്ളിലുള്ള ആ കൊട്ടത്തേങ്ങ എന്ന് പറയുന്നതാണ്. അതാണ് സത്തായിട്ട് നമ്മൾ എടുക്കുക അല്ലെ, കഴിക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്നത്. മറ്റതൊക്കെ നമ്മൾ കളയുന്നതാണ്. പക്ഷെ നമ്മൾ അതിനെയാണ് തേങ്ങ എന്ന് നമ്മുടെ ഉള്ളിൽ വരുന്നത്. എന്താണ്? മൊത്തത്തിലുള്ള രൂപമാണ് വരുന്നത്. അതിന്റെ ഉള്ളിലത്തെ മാത്രമായിട്ടുള്ള നമ്മൾക്ക് ഉള്ളിലേക്ക് തോന്നില്ലല്ലോ, അതിനോട് ചേർന്നിട്ടല്ലേ നമ്മൾക്ക് തോന്നുന്നത്. അപ്പൊ അതുപോലെ നമ്മൾ ഈ ശരീരത്തിനെയാണ് നമ്മളെന്ന് വിചാരിക്കുന്നത്. അപ്പൊ അതിനോടുള്ള സ്നേഹം കൊണ്ടാണ് എന്തെന്ന് ഈ അനുകമ്പയും വിലാപവും കണ്ണുനീരും എല്ലാം വരുന്നത്. പക്ഷെ ശരിക്കും ആരോടാണ് വേണ്ടത്? ആ ജീവാത്മാവ്, ശാശ്വതമായിട്ടുള്ള ആ ആത്മാവിനോടാണ് ശരിക്കും അനുകമ്പ വരേണ്ടത്. അതിനെയാണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. മധുസൂദന, പണ്ട് മധു എന്ന രാക്ഷസനെ ഭഗവാൻ കൃഷ്ണൻ കൊന്നിട്ടുണ്ട്. അപ്പോൾ അർജുനന് വേണ്ടത് തന്റെ കൃത്യനിർവഹണത്തിന് തടസ്സമായി നിൽക്കുന്ന വ്യാമോഹം എന്ന അസുരനെ നശിപ്പിക്കലാണ്. അപ്പൊ യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് മധുസൂദന എന്നുള്ള പേര് വന്നിരിക്കുന്നത്? മധു എന്ന് പറഞ്ഞിട്ടുള്ള അസുരനെ കൊന്നിട്ടുണ്ട് ഭഗവാൻ. അതുപോലെ എന്താണ് വേണ്ടത് അർജുനന്? അർജുനന്റെ ഉള്ളിൽ കൃത്യനിർവഹണത്തിന് തടസ്സമായിട്ട് ഇപ്പൊ നിൽക്കുന്നത് എന്താണ്? വ്യാമോഹം. വ്യാമോഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തെറ്റായ ധാരണകൾ, അതായത് തെറ്റായ മോഹങ്ങൾ. അതായത് തെറ്റായ മോഹം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവിടെ അവരെയൊക്കെ ഞാൻ കൊല്ലാൻ പോവാണ്. പക്ഷെ അർജുന കൊല്ലാൻ പോകുന്ന ശരീരങ്ങളെയാണ്, ആൻഡ് അവർ അക്രമികളാണ്. അപ്പൊ ധർമ്മത്തിന് വേണ്ടി അർജുനന്റെ ശരിക്കുള്ള ഡിസിഷൻ എന്താണ് വേണ്ടത്? ഞാൻ ധർമ്മത്തിന്, 2 തരമാണ് അവിടെ വരുന്നത് അല്ലെ? ഒന്നെന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള അറ്റാച്ച്മെന്റ് ആണ്. രണ്ടാമതെന്ന് പറയുന്നത് എന്താണ്? തന്റെ ഡ്യൂട്ടി. അപ്പൊ ക്ഷത്രിയൻ എന്നുള്ള ഒരു ഡ്യൂട്ടിയാണ് അർജുനനുള്ളത്. ക്ഷത്രിയൻ എന്നുള്ള സ്വധർമ്മം എന്താണ്? യുദ്ധം ചെയ്യണം, ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അത് മറന്നുകൊണ്ട് എന്താണ് അർജുനൻ വിചാരിക്കുന്നത്? ഇവരെല്ലാവരും എന്റേതാണ്, അവരെ എനിക്ക് കൊല്ലാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ആലോചിക്കുന്നത്. അപ്പൊ കൃത്യനിർവഹണമായിട്ട് തടസ്സം നിൽക്കുന്നത് ആ വ്യാമോഹമാണ്.
അപ്പൊ ആ അസുരനെയാണ് ആര് നശിപ്പിക്കേണ്ടത്? ഭഗവാൻ നശിപ്പിക്കണം. അതുകൊണ്ടാണ് അത് അർജുനന് സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ആ ഭഗവാനെ അഭയം തേടിയിട്ടുള്ളത് അല്ലെ. ശ്രീ ഭഗവാനുവാച കുതസ്ത്വാകശ്മലമിദം വിഷമേ സമുപസ്ഥിതം അനാര്യജുഷ്ടം അസ്വർഗ്യം അകീർത്തികരം അർജുന. ശ്രീ ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നിനക്ക് എവിടുന്നാണ് ഈ മാലിന്യം വന്നുപെട്ടത്? ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് ഇതൊട്ടും യോജിച്ചതല്ല. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കുതസ്ത്വാകശ്മലമിദം, എവിടെന്താണ് ഈ മാലിന്യം വന്നിട്ടുള്ളത് നിന്റെ ഇതിലെ ശരീരത്തില്? മീൻസ് അതായത് ആത്മാവിനെയാണ് അഫക്ട് ചെയ്തതാണ്. അപ്പോഴാണ് നമ്മുടെ വികാരങ്ങൾ പുറത്തേക്ക് വരുന്നത്. ജീവിതത്തിന്റെ മൂല്യം എന്തെന്ന്, ജീവിതത്തിന്റെ എന്താണ് യഥാർത്ഥത്തിൽ ജീവിതത്തിന്റെ ലക്ഷ്യം, എന്താണ് നമ്മൾ വാല്യൂ ചെയ്യുന്നത്? മൂല്യം എന്ന് പറയുന്നത് വിലയാണ് അല്ലെ. എന്താണ് നമ്മൾ വില മതിക്കേണ്ടത്, പ്രയോറിറ്റൈസ് ചെയ്യേണ്ടത് എന്ന് പറയും നമ്മുടെ ലൈഫിൽ അല്ലെ. നമ്മൾ ഓരോ കാര്യങ്ങളും ഓരോരുത്തരാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവുക. ചിലവർ പൈസയ്ക്കായിരിക്കും, ചിലവർ വിദ്യാഭ്യാസത്തിനായിരിക്കും അല്ലെ, ചിലവർ ബന്ധങ്ങൾക്കായിരിക്കും. അപ്പൊ ഏതിനാണോ നമ്മൾ വില കൊടുക്കുന്നത് അതിനനുസരിച്ചുള്ള പ്രവൃത്തികളാണ് നമ്മൾക്ക് ഉണ്ടാവുക അല്ലെ, യൂഷ്വലായിട്ട്. അപ്പൊ ഈ ജീവിതത്തിന്റെ യഥാർത്ഥ മൂല്യം എന്തെന്ന് അറിയുന്ന ഒരാൾക്ക് യോജിച്ചതല്ല നീ ചെയ്യുന്നത്. ഉപരിലോകങ്ങളിലേക്കല്ല, അകീർത്തിയിലേക്കാണ്. സാധാരണ 2 ഓപ്ഷനാണുള്ളതെന്ന് പറഞ്ഞൂലെ, കഴിഞ്ഞ തീയതിയിൽ നമ്മൾ പറഞ്ഞു. എന്താണ്? ധർമ്മത്തിന് വേണ്ടി യുദ്ധം ചെയ്യുക, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ച് യുദ്ധം ചെയ്യുകയാണെങ്കിൽ ഒരു ക്ഷത്രിയൻ എവിടേക്ക് പോകും? മരിച്ചു കഴിഞ്ഞാലും വീരസ്വർഗം കിട്ടും. അതല്ലാന്നുണ്ടെങ്കിലോ, അതാണ് ഉപരിലോകങ്ങൾ എന്ന് പറയുന്നത്. അതല്ലാന്നുണ്ടെങ്കിലോ അവർ ജയിച്ചു കഴിഞ്ഞിട്ട് അവർക്ക് രാജ്യം ഭരിക്കാം അല്ലെ. അപ്പൊ രണ്ടാണെങ്കിലും സന്തോഷിക്കാനുള്ള വകയാണുള്ളത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ജീവിതത്തിന്റെ മൂല്യം അറിയുന്ന ഒരാൾക്ക് ഒട്ടും യോജിച്ച കാര്യമല്ല നീ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് വന്നിട്ട് അകീർത്തിയാണ് നിനക്ക് ഉണ്ടാവുക. കാരണം അർജുനനെ പോലെ വില്ലാളി വീരനായിട്ടുള്ള ലോകത്തിലെ അത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ക്ഷത്രിയൻ യുദ്ധം ചെയ്യാൻ പേടിയാണ് എന്ന് പറഞ്ഞിട്ട് ഓടിപ്പോണു എന്നുള്ളതാണ് മറ്റുള്ളവർ അതിനെ കാണുക അല്ലെ. ഭീരുവായിട്ടാണ് അർജുനനെ കാണുക. അപ്പൊ അത് ഒരു അകീർത്തിയാണ് വരുത്തുക. അപ്പൊ അർജുനൻ എന്താണ് വിചാരിക്കുന്നത്? ഞാൻ ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്യുന്നത്, എല്ലാവരും എന്നെ പ്രകീർത്തിക്കും. കാരണം എന്താണ്? ഞാനൊരു യുദ്ധം ഒഴിവാക്കി, എനിക്ക് രാജ്യം വേണ്ടാന്ന് പറഞ്ഞ് ഞാൻ അതിനെ വിട്ടുകൊടുത്തു. ആ ലെവലിലാണ് അർജുനൻ അതിനെ കാണുന്നത്. പക്ഷെ യൂഷ്വലി മറ്റുള്ളവർ എന്താ പറയുക? ഇത്രയും ആൾക്കാർ പഴ മുമ്പിൽ വന്ന് കണ്ടു കഴിഞ്ഞപ്പോ അർജുനന് പേടിയായി, ഓടിച്ചു പോയി. കണ്ടു, ഇത്രക്കേ ഉള്ളൂ, വിലാളി വീരനാണെന്ന് വെറുതെ പറയുന്നതാണ്, ഇതൊക്കെ ഒരു അഭിനയമാണ് എന്നാണ് മറ്റുള്ളവർ പറയുക അല്ലെ. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് അകീർത്തിയിലേക്കാണ് ഇത് നയിക്കുക എന്ന് പറയുന്നത്. പരമസത്യത്തെ അറിയുന്നവൻ അതിനെ സമാനമായ 3 ഭാവങ്ങളിലാണ് സാക്ഷാത്കരിക്കുന്നത്. പരമസത്യത്തിന്റെ ആ ഭാവങ്ങൾ ബ്രഹ്മമായും പരമാത്മാവായും ഭഗവാനായും അറിയപ്പെടുന്നു. സൂര്യപ്രകാശം, സൂര്യ ഉപരിതലം, സൂര്യഗ്രഹം എന്നിങ്ങനെ 3 മാനങ്ങളുള്ള സൂര്യനോട് ഈ 3 ദിവ്യഭാവങ്ങളെ ഉപമിക്കാം. ഭഗവാൻ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? പരമസത്യം. അപ്പൊ ഭഗവാനെ നമ്മൾ എങ്ങനെയാണ് അറിയുക? അതാണ് പറയുന്നത്. ഭഗവാനെ 3 രൂപങ്ങളിലാണ് നമ്മൾ അറിയുന്നത്. ഒന്ന് എന്താണ്? ബ്രഹ്മൻ, പരമാത്മൻ, ഭഗവാൻ. അപ്പൊ പരമാത്മാ രൂപം എന്ന് പറയുന്നതാണ് എല്ലാവരുടെ ഹൃദയത്തിലും ക്ഷീരോദക സായി എന്നാണ് പറയുക. അപ്പൊ ക്ഷീരോദക സായിയുടെ രൂപത്തില്, ആ ചതുർബാഹുവായിട്ടുള്ള ഭഗവാന്റെ രൂപത്തിലാണ് നമ്മളുടെ ഉള്ളിലെ എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാൻ ഉണ്ട്. അതാണ് പരമാത്മാ എന്ന് പറയുന്നത്. ഇനി ബ്രഹ്മ എന്ന് പറയുന്നത് എന്താണ്? ബ്രഹ്മ എന്ന് പറയുന്നത് ഭഗവാന്റെ ചുറ്റും ഒരു ഓര ഉണ്ട്, അതായത് ഒരു പ്രകാശ വലയുണ്ട്. അതാണ് ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അപ്പൊ ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് നമ്മൾ സാധാരണ നമ്മൾ മൂവിയിലൊക്കെ കണ്ടിട്ടുണ്ടാവൂലെ, പണ്ടത്തെ പുരാണ ചിത്രങ്ങളിലൊക്കെ ഭഗവാന്റെ ആ ഒരു പ്രകാശത്തോട് കൂടിയിട്ടല്ലേ എല്ലാ ദേവന്മാരെയും നമ്മൾ കാണിക്കുക. അപ്പൊ അതുപോലെ തന്നെയാണ്, തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു പ്രകാശവലയുണ്ട്. പക്ഷെ ആ പ്രകാശവലയം എന്ന് പറയുന്നത് ഒരു മുറിക്കുള്ളിൽ ഒതുങ്ങുന്നതോ നമ്മൾ കാണുമ്പോൾ അതിന് ചുറ്റുമായിട്ട് ഒരു ലെയർ മാറി കാണുന്നതോ അല്ല. ഭഗവാന്റെ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എങ്ങനത്തെയാണ്? ആ പ്രകാശമാണ് ഈ മുഴുവൻ പ്രപഞ്ചത്തെയും ലൈറ്റ് തരുന്നത്, പ്രകാശം തരുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് നമ്മൾ പക്ഷെ അത് നമ്മൾക്കറിയാത്തത്? ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ആത്മീയ ആകാശത്തിന്റെ ഒരു 1/4 ആണ്. 1/4 ഭാഗം മാത്രമാണ് ഈ ഭൗതിക ലോകം ഉള്ളത്. അപ്പൊ ഭൗതിക ലോകത്തിനെയും ആത്മീയ ലോകത്തിനെയും തമ്മിൽ വേർതിരിക്കുന്നത് ഘടകങ്ങൾ എന്ന് പറയുന്നത് നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. നമ്മളുടെ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് ഓരോ ജീവികളും സൃഷ്ടിച്ചുള്ളത് 24 മൂലകങ്ങൾ കൊണ്ടാണ് എന്നുള്ളത്. പഞ്ചഭൂതങ്ങള്, കർമ്മേന്ദ്രിയങ്ങൾ, ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞിട്ട്. അപ്പൊ ഇതിനെ എല്ലാം ചേർന്നിട്ട് മഹാതത്വം എന്നാണ് പറയുക. അപ്പൊ ആ മഹാതത്വം ഒരു ലെയർ മാറിയിട്ട് ഈ ഒരു കറുത്ത ലെയറായിട്ട് ഈ ഭൗതിക ലോകത്തിനും ആത്മീയ ലോകത്തിനും കൂടി ഇടയിൽ നിന്നിട്ട് മറക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ആ ആത്മീയ പ്രകാശം നമ്മളുടെ ഭൗതിക ലോകത്തിലേക്ക് വരാത്തത്.
അപ്പൊ നമ്മുടെ ഭൗതിക ലോകത്തിൽ നമ്മൾക്ക് എവിടെ നിന്നാണ് ലൈറ്റ് കിട്ടുന്നത്? സൂര്യന്റെ കയ്യിൽ നിന്നും ചന്ദ്രന്റെ കയ്യിൽ നിന്നുമാണ് അല്ലെ? അപ്പൊ എങ്ങനെയാണ് അപ്പൊ ഈ പ്രകാശം ഈ സൂര്യനിലും ചന്ദ്രനിലും തട്ടി നമ്മൾക്ക് ലഭിക്കുന്നു എന്നാണ് പറയുന്നത്. ശരിക്കും സൂര്യനും ചന്ദ്രനും സ്വയം പ്രകാശമുള്ളതല്ല എന്നാണ് നമ്മുടെ പുരാണങ്ങൾ പറയുന്നത്. എങ്ങനെയാണ് അവർക്ക് പ്രകാശം ലഭിക്കുന്നത്? ഭഗവാന്റെ ആ ബ്രഹ്മജ്യോതി പ്രകാശം ഈ സൂര്യനിൽ തട്ടി നമ്മൾക്ക് വരുന്നു എന്നുള്ളതാണ്. അപ്പൊ അതാണ് ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. അതാണ് അതുകൊണ്ട് ഈ ആത്മീയ ലോകത്തില് രാത്രിയും പകലൊന്നുമില്ല. അവിടെ എപ്പോഴും ഭഗവാന്റെ പ്രകാശമുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു സ്ഥലമാണ്. അവിടെ കാലമില്ല. നമ്മൾക്കാണ് ഒരു രാത്രിയും ഒരു പകലും കഴിയുമ്പോൾ നമ്മൾ ഒരു ദിവസം കഴിയും. നമ്മൾ കണക്ക് കൂട്ടുന്നു അല്ലെ? അതാണ് നമ്മൾക്ക് ഇവിടെ എല്ലാം ശാശ്വതമല്ല, അശാശ്വതമാണ്. അതുകൊണ്ട് കാലം എന്ന് പറയുന്ന ഘടകമുള്ളത് ഭൗതിക ലോകത്തിലാണ്, ആത്മീയ ലോകത്തിലല്ല. അവിടെ ഇല്ല. കാലം എന്ന് പറയുന്ന ഒരു ഘടകം ഇല്ല അവിടെ. അപ്പൊ ഇതാണ് ബ്രഹ്മം എന്ന് പറയുന്നത്. പരമാത്മൻ മനസ്സിലായല്ലോ. ഇനി ഭഗവാൻ എന്ന് പറയുന്നത് എന്താണ്? ഭഗവാനാണ് ഇതിലെല്ലാം ചേർന്നിട്ട് ശരിക്കും ആ ഒരു വ്യക്തി രൂപമായിട്ടുള്ള ആ രൂപത്തിനെയാണ് യഥാർത്ഥത്തില് ഒരു എന്താണ് യഥാർത്ഥ രൂപം എന്ന് പറയില്ലേ? ഇപ്പോ ഒരു ടീച്ചർ എന്ന് വെച്ചോളൂ. ആ ടീച്ചർ വീട്ടിലൊരു അമ്മയായിരിക്കാം അല്ലെ? അപ്പൊ വീട്ടിലൊരു അമ്മയുടെ രൂപം ഉണ്ട് അവർക്ക്. ആ അമ്മ തന്നെയാണ് ടീച്ചറായിട്ട് വരുന്നത് സ്കൂളിൽ വരുമ്പോൾ അല്ലെ? ഇപ്പൊ ഒരു കുട്ടി ഒരു അമ്മയുടെ ക്ലാസ്സിലാണ്, ആ ടീച്ചർ ക്ലാസ്സിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ സ്കൂളിൽ വരുമ്പോൾ അവരുടെ റിലേഷൻ എങ്ങനെയാ ഉണ്ടാവുക? നമ്മുടെ വീട്ടിലത്തെ മാതിരി അമ്മയെന്ന് പറഞ്ഞിട്ട് കൊഞ്ചാൻ പറ്റില്ല, അമ്മോട് ഡിമാൻഡ് ചെയ്യാൻ പറ്റില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലെ? സ്കൂളിലത്തെ ബന്ധം എന്ന് പറയുന്നത് ഒരു ഒഫീഷ്യൽ ബന്ധമാണ്. അതുപോലെയാണ് പരമാത്മാ ബന്ധം എന്ന് പറയുന്നത്, ചതുർബാഹുവായിട്ടുള്ളത്. എന്നാൽ വീട്ടിൽ വരുമ്പോഴോ എല്ലാ കാര്യങ്ങളും അറിയാം അല്ലെ? അപ്പൊ ആ ഒരു കുട്ടിക്ക് വന്നു കഴിഞ്ഞിട്ട് ആ സ്ത്രീയെ വന്നിട്ട് അമ്മയായിട്ടും അറിയാം, പരമാത്മാവായിട്ടും അറിയാം. കറക്റ്റ് അല്ലേ പറയുന്നത്? എന്നാൽ നമ്മൾക്ക് വേറൊരു കുട്ടിക്കാണെങ്കിൽ ആ ടീച്ചറായിട്ട് മാത്രമാണ് അറിയുക. വീട്ടിൽ അവർ എങ്ങനെയൊക്കെ ബിഹേവ് ചെയ്യണു, എന്താണ് അവരുടെ യഥാർത്ഥ സ്വഭാവങ്ങൾ എന്നുള്ളതൊക്കെ ഒന്നും ആ സ്കൂളിൽ ആ ടീച്ചർ ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് അറിയണമെന്നില്ല. പക്ഷെ അവരുടെ മകനായിട്ടുള്ള കുട്ടിക്ക് രണ്ടും അറിയാം. അതാണ് പറയുന്നത്. അപ്പൊ ഒരു ഭഗവാൻ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കലാണ് പൂർണ്ണമായും ആ ഭഗവാനെ അറിയാൽ. ഈ പരമാത്മാ രൂപത്തിലോ ബ്രഹ്മജ്യോതി രൂപത്തിലോ നമ്മൾ അറിയുന്നത് പൂർണ്ണമായിട്ടുള്ള അറിവല്ല എന്നുള്ളതാണ് പറയുന്നത്. അതിന് ഉദാഹരണമായിട്ടാണ് ഇവിടെ സൂര്യപ്രകാശം, സൂര്യോപരിതലം, സൂര്യഗ്രഹം. അപ്പൊ ഏറ്റവും ആദ്യം ഒരു 10 മണി സമയത്തൊക്കെ നമ്മൾ സൂര്യനെ കാണുകയാണെന്നുണ്ടെങ്കിൽ ആ സൂര്യന്റെ പ്രകാശം മാത്രമാണ് നമ്മൾ കാണുന്നത് അല്ലെ? അപ്പൊ നമ്മൾക്ക് അതിന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാൽ ഒരു ഡിസ്ക് രൂപത്തില് ഒരു സൂര്യൻ ഉണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കൂ? ഇല്ല. പക്ഷെ എങ്ങനെയാണ് നമ്മൾ അത് അറിയുന്നത്? രാവിലെ സൂര്യൻ ഉദിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു റെഡ് കളറിലുള്ള വൃത്താകൃതിയിലുള്ള ഒരു രൂപമായിട്ട് നമുക്ക് സൂര്യനെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പൊ നമ്മൾക്കറിയാം ഈ സൂര്യപ്രകാശത്തിന് പിന്നില് ഒരു ഡിസ്ക് മാറി ഒരു രൂപമുണ്ട് ഈ സൂര്യന് എന്നുള്ളത് അറിയാം. എന്നാൽ ഇതും നമ്മൾ അകലെ നിന്ന് കാണുന്നതാണ്. അതിന്റെ യഥാർത്ഥ രൂപം എങ്ങനെയാണെന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? സൂര്യന്റെ ഉള്ളിലേക്ക് പോകണം അല്ലെ? അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഇപ്പം നമ്മളുടെ പുരാണങ്ങളിൽ ഭഗവാനെ ഒരു സൂര്യദേവനായിട്ടാണ്, ഒരു രൂപമായിട്ടാണ് സങ്കല്പിച്ചിട്ടുള്ളത്. അതല്ലാന്നുണ്ടെങ്കിലും നമ്മൾക്ക് ഭൗതിക രീതിയിൽ നമ്മൾ നോക്കുകയാണെങ്കിലും അതിന്റെ ഉള്ളില് അത് ഇത്രയും ചൂടായിരിക്കുന്നത് എന്തുകൊണ്ട്? അതിന്റെ ഉള്ളിലത്തെ ഘടകങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് എങ്ങനെ അറിയാൻ പറ്റും? നമുക്ക് സാധിക്കില്ല. കാരണം അവിടെ എത്താനായിട്ട് നമ്മൾ സാധിക്കില്ല. അതിനു മുമ്പേ നമ്മൾ എരിഞ്ഞു പോകും. നമ്മൾ പഞ്ചഭൂതങ്ങൾ കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ് അല്ലെ? കാരണം നമ്മളുടെ ശരീരത്തിലുള്ള എത്രയാണ് 80% എന്ന് പറയുന്നത്, 70%-ന് മേലെ നമ്മളുടെ ദേഹത്തിലുള്ളത് എന്താണ്? വെള്ളമാണ്. അപ്പൊ ചൂട് അധികമാകുമ്പോ എന്താ ഉണ്ടാവുക? ആ വെള്ളം മുഴുവൻ ആവിയായിട്ട് പോകും. നമ്മുടെ ബാക്കിയുള്ള അതൊക്കെ ഷ്രിങ്കായിട്ട് പോവാണ്. വെള്ളമാണ് ഏതൊരു വസ്തുവിനെയും ആ രൂപത്തിൽ നിലനിർത്തുന്നത്. ആ വെള്ളം ഓരോ വസ്തു ഈ ഭൂലോകത്തിലുള്ള ഏത് വസ്തുക്കളിൽ നിന്നും വെള്ളം മാറ്റി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പൊടിയായിട്ട് അതിന്റെ ബാക്കിയുള്ളതൊക്കെ ഷ്രിങ്ക് ആയി കഴിഞ്ഞിട്ട് ഒരു പൊടി രൂപത്തിലാണ് ഉണ്ടാവുക. നമ്മുടെ മാക്സിമം വെയിറ്റ്, ഏതൊരു ജീവിയാണെങ്കിലും മാക്സിമം വെയിറ്റ് എന്ന് പറയുന്നത് വെള്ളമാണ്. അപ്പൊ സൂര്യന്റെ ഒക്കെ അടുത്തെത്തുമ്പോഴേക്കും എന്താ ഉണ്ടാവുന്നത്? ആ വെള്ളമൊക്കെ എപ്പോഴോ ആവിയായി പോയി കഴിഞ്ഞിട്ടുണ്ടാവും, നമ്മൾ ഒന്നുമില്ലാണ്ടായി ഉണ്ടാവും അല്ലെ? അപ്പൊ നമ്മളത് കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ നമ്മൾക്ക് ഭൂമിയെ കുറിച്ച് എങ്ങനെയാണ് അറിയുന്നത്? നമ്മൾ ഭൂമിയുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് ഈ ഭൂമിയെ കുറിച്ച് തീർച്ചയായിട്ടും അറിയുന്നത്. ഇപ്പൊ ചൊവ്വയിലുള്ള അവിടെ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിലും ചൊവ്വ ഗ്രഹത്തിലുള്ള ഒരാൾക്ക് ഭൂമി എങ്ങനെയുണ്ട്, അതിന്റെ ഉള്ളിലത്തെ ആൾക്കാർ എങ്ങനെയുണ്ടെന്ന് അവർക്ക് പറയാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് ഇത്. അപ്പൊ ഒരു പൂർണ്ണമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് എന്താണ്? അതിന്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാലേ നമുക്ക് അറിയുള്ളൂ. അതാണ് ഈ ഭഗവാൻ സ്വരൂപം എന്ന് പറയുന്നത്. ഭഗവാൻ അതായത് ഒരു 100 രൂപ, ഒരു 100 രൂപ നോട്ടില് 10 രൂപയുണ്ട്, 50 രൂപയുണ്ട്. 50 രൂപയായിട്ട് ഒരു 100 രൂപയ്ക്ക് നമുക്ക് കിട്ടും. അല്ലെങ്കിൽ 10 രൂപകളായിട്ട് നമുക്ക് കിട്ടും. പക്ഷെ 10 രൂപയിൽ വന്നു കഴിഞ്ഞിട്ട് 50 രൂപ കിട്ടുമോ? ഇല്ല. കറക്റ്റ് അല്ലേ പറയുന്നത്? 50 രൂപയിൽ 10 രൂപ കിട്ടും അല്ലെ? പക്ഷെ 100 രൂപ കിട്ടുമോ? ഇല്ല. അപ്പൊ 100 രൂപയിലാണ് ഈ 10 രൂപകളും 50 രൂപയും അടങ്ങിയിട്ടുള്ളത്. അതുപോലെയാണ് ഭഗവാന്റെ 3 രൂപങ്ങളാണ് ഈ പരമാത്മാ രൂപം, എന്താ പറയുന്നത്, ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത്. പക്ഷെ അതെല്ലാം ചേരുന്ന ആ രൂപത്തെ അറിയുന്നതാണ് ഭഗവാൻ എന്ന് പറയുന്നത്.
ഭഗവാൻ സമ്പത്ത്, ശക്തി, യശസ്, സൗന്ദര്യം, ജ്ഞാനം, ത്യാഗം എന്നിവ പരിപൂർണമായി ഉൾക്കൊള്ളുന്ന പരമപുരുഷൻ. അപ്പൊ ഈ എന്താണ് ഈ 6 ഗുണങ്ങൾ നമ്മൾ പറയുന്നതാണല്ലേ? ഓം പൂർണ്ണം ഓം പൂർണ്ണമദം പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ എന്നാണ് പറയുക. അതായത് സമ്പത്ത്. അപ്പൊ ഈ 6 ഗുണങ്ങളും പൂർണ്ണമായിട്ടുള്ളതാണ് ആര്? ഭഗവാൻ എന്ന് പറയുന്നത്. എന്നാൽ നമ്മളിലെ ഓരോ സൃഷ്ടികളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇതിന്റെ കുറച്ച് കുറച്ച് അംശമായിട്ടാണ് എല്ലാ സൃഷ്ടികളും ഉള്ളത്. അപ്പൊ ചിലരിൽ സൗന്ദര്യം കൂടുതലുണ്ടാവാം, ചിലരിൽ സമ്പത്ത് കൂടുതലുണ്ടാവാം, ചിലരിൽ ശക്തി കൂടുതലുണ്ടാവാം. എന്നാൽ എല്ലാം പൂർണ്ണമായിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഇത് ഈ ഒരു ഭഗവാൻ എന്നുള്ള വാക്ക് നിർവചിച്ചത് പരാശര മുനിയാണ് കേട്ടോ. ക്ലൈബ്യം മാസ്മാകമപ്പാർത്ത നൈതത്വത്തുയ്യ പത്യതേ. അവിടെ കുറച്ച് മിസ്റ്റേക്ക് ആയിട്ടാണ് കേട്ടോ ഇത് കൊടുത്തിട്ടുള്ളത്. ക്ഷുദ്രം ഹൃദയ ദൗർബല്യം തെക്തോത്തിഷ്ട പരം തപ. ഹേ പാർത്ത, തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവന് ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? തരം താണ. അപ്പൊ ക്ലൈപ്യം. അപ്പൊ എന്താ പറയുന്നത്? മധുസൂദനൻ എന്താ പറഞ്ഞത് അർജുനനോട്? ഇത് നിനക്ക് ചേർന്നതല്ല. നിന്നെ ഒരു ജീവിതത്തിന് മൂല്യം അറിയുന്ന ഒരാൾക്ക് ചേർന്നതല്ല ഇത്. തരം താണ ഈ ആണത്തമില്ലായ്മയ്ക്ക് അധീനനാകരുത്. നിനക്ക് യോജിക്കുന്നതല്ല ഇത്. ശത്രുക്കളെ ജയിക്കുന്നവനെ ക്ഷുദ്രമായ ഹൃദയ ദൗർബല്യത്തെ ഉപേക്ഷിച്ച് എഴുന്നേൽക്കൂ എന്നാ പറയും. ഇത് ആണത്തമില്ലായ്മയാണ് നീ കാണിക്കുന്നത്, നിനക്ക് യോജിക്കുന്നതല്ല. ശത്രുക്കളെ ജയിക്കുന്നവനെ എന്നാണ് പറയുന്നത്. അപ്പോ അതുവരയ്ക്കും അപ്പൊ നമ്മൾ ഇതിനു മുമ്പ് കഴിഞ്ഞ അധ്യായം പറയുമ്പോൾ നമ്മൾ പറഞ്ഞൂലേ അർജുനന്റെ കാര്യം. അപ്പൊ അർജുനൻ എന്താണ് ഒരു തവണ എല്ലാവരും കൗരവന്മാരെ മുഴുവൻ തോൽപ്പിച്ചിട്ടുള്ളതാണ്. ആര്? ബൃഹന്നള എന്നുള്ള രൂപത്തില് അവര് തോൽപ്പിച്ചിട്ടുള്ളതാണ്. അപ്പൊ അർജുനൻ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം അവര് തന്നെയാണ് മുന്നിൽ യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുന്നത്. അപ്പം ഈ ക്ഷുദ്രായിട്ടുള്ള, അതായത് എന്താണ് സെന്റിമെന്റ്സ്, മറ്റുള്ളവരോടുള്ള സ്നേഹം, കുറെ കാര്യങ്ങൾ ഇങ്ങനെ നിരത്തി പറഞ്ഞിട്ടുണ്ടല്ലോ. ഈ കാര്യങ്ങളൊക്കെ ഭൗതികമായിട്ടുള്ള കാരണങ്ങളാണ്. അപ്പൊ അതുകൊണ്ട് അത് നിന്റെ ഹൃദയ ദൗർബല്യത്തെയാണ് കാണിക്കുന്നത്. അപ്പൊ നിന്റെ യഥാർത്ഥത്തിലുള്ള നിന്റെ ധർമ്മം നീ മറക്കുകയാണ്. അതുകൊണ്ട് നീ ഇത് ഉപേക്ഷിച്ചിട്ട് എഴുന്നേൽക്കൂ അർജുന എന്ന് പറയാണ്. പാർത്ഥൻ പൃഥയുടെ പുത്രൻ, കൃഷ്ണന്റെ പിതാവായ വാസുദേവരുടെ സഹോദരിയാണ് പൃഥ അഥവാ കുന്തി. അപ്പൊ അത് നമ്മൾ പറഞ്ഞൂലേ എന്താണ്? ഉഗ്രസേനന്റെ മകളായിരുന്നു. അതുകൊണ്ടാണ് പ്രീത എന്നുള്ളതാണ് ആദ്യത്തെ പേര്. പിന്നെ കുന്തിബോധന്റെ മകളായപ്പോഴാണ് കുന്തി എന്നുള്ള പേര് വന്നിട്ടുള്ളത്. കൃഷ്ണനുമായി അർജുനന്റെ രക്തബന്ധമുണ്ട്. പേരിന് മാത്രമുള്ള ക്ഷത്രിയരും ബ്രാഹ്മണരും സ്വപിതാവിന്റെ വില കുറഞ്ഞ സന്തതികളാണ്. അർജുനനെ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായി കാണാൻ കൃഷ്ണൻ ഇഷ്ടപ്പെട്ടില്ല. അപ്പൊ അതാണ് പാർത്ഥ എന്നുള്ള വേർഡ് എന്തുകൊണ്ടാണ് ഉപയോഗിച്ചിട്ടുള്ളത് ഭഗവാൻ? എന്താണെന്നുണ്ടെങ്കിൽ ഇപ്പൊ പൃഥയുടെ പുത്രൻ എന്ന് പറഞ്ഞാൽ അത്രയും പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ്, അത്രയും പേര് കേട്ട ഒരു കുടുംബമാണ് അവരുടെ. അപ്പൊ അങ്ങനത്തെ ഒരു കുടുംബത്തിൽ നിന്ന് വന്ന ഒരാള് എനിക്ക് യുദ്ധം ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ഓടിപ്പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല് അവര് അച്ഛനും അമ്മയ്ക്കും ഒക്കെ മോശമാണ് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ പൈതൃക ശ്രേഷ്ഠത. അപ്പൊ നമ്മൾക്ക് അച്ഛനും എന്നോടും അമ്മയോടും ഒരു റെസ്പോൺസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഏത് ഗുണങ്ങളാണോ അവർ നമ്മൾക്ക് തന്നിട്ടുള്ളത് അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ആ ഒരു കമ്മിറ്റ്മെന്റ് ആണ് അത് എന്നാണ് ഇവിടെ പറയുന്നത്. പക്ഷെ അങ്ങനെ അപ്പൊ അതുകൊണ്ടാണ് ആ പൈതൃക ശ്രേഷ്ഠത നഷ്ടപ്പെട്ടവനായിട്ട് കാണാനായിട്ട് കൃഷ്ണൻ ഇഷ്ടപ്പെടുന്നില്ല. കഥം ഭീഷ്മാമഹം സംഖ്യേ ദ്രോണം ച മധുസൂദന ഇഷുഭീ പ്രതിയോത്സ്യാമി പൂജാർഹാവരി സൂദന. അർജുനൻ പറഞ്ഞു, ശത്രുനാശകനായ അല്ലയോ മധുസൂദന, പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്കെതിരെ ഞാൻ എങ്ങനെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കും? അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്നത്? അവര് ഇവരൊക്കെ ഞാൻ പൂജിക്കേണ്ടതാണ്. നമ്മൾ എപ്പോഴും ഒരു ഗുരുവിനെ പൂജിക്കും അല്ലെ? വ്യാസപൂജ എന്നാണ് നമ്മൾ പറയുക. ഇസ്കോൺമാരത്ത് ഇതറിയാത്ത ആൾക്കാരാണെങ്കിലും ശരി, നമ്മളുടെ അമൃത സ്കൂളുകളിൽ പഠിച്ച ആൾക്കാർക്കാണെങ്കിൽ അറിയാം. അവിടെ എല്ലാ വർഷവും അങ്ങനത്തെ ഏതെങ്കിലും കുട്ടികളുണ്ടെങ്കിൽ അവരുടെ അമ്മമാർക്ക് അറിയുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ പാരന്റ്സിന് അറിയുന്നുണ്ടായിരിക്കും. അവര് ഈ വ്യാസപൂജ ദിവസം അമ്മയോ അച്ഛനെയോ ഇരുത്തി കഴിഞ്ഞിട്ട് അവർ കാല് കഴുകിച്ച് പൂജ നടത്തിക്കും. ശരിക്കും വ്യാസപൂജയുടെ അന്ന്. അപ്പൊ അത് വളരെ ഇതാണ്. വ്യാസദേവന്റെ എന്താണ് ഗുരു എന്നുള്ള ലെവലിൽ നമ്മൾ വ്യാസദേവനാണ് എപ്പോഴും പറയുക. കാരണം എല്ലാ വേദങ്ങളെയും പകുത്തു നൽകിയത് വ്യാസദേവനാണ് അല്ലെ? എല്ലാ പുരാണങ്ങളും എഴുതിയത്, ഭാഗവതം എഴുതിയതൊക്കെ വ്യാസദേവനാണ്. അതുകൊണ്ട് അപ്പൊ എന്താ പറയുന്നത്? മധുസൂദനോട് പൂജാർഹരായ ഭീഷ്മരെയും ദ്രോണരെയും പോലുള്ളവർക്ക് അവരെ ഞാൻ പൂജിക്കുകയാണ് വേണ്ടത്. അതിന് പറയാം എങ്ങനെയാണ് ഞാൻ അവരെ അസ്ത്രങ്ങളാൽ തിരിച്ചടിക്കുക? അപ്പൊ എന്താണ് അർജുനന്റെ മനസ്സിൽ ആ സെന്റിമെന്റ് നമ്മൾ പറഞ്ഞൂലേ? കാരണം ഓരോ സന്ദർഭങ്ങളിലും അവർ ചെയ്ത ഓരോ കാര്യങ്ങളും മനസ്സിൽ വരികയാണ് അർജുനൻ. കാരണം എത്രയോ കാര്യങ്ങളാണ് ചെയ്തു തന്നിട്ടുള്ളത്.
ഈ ലെവലിലേക്ക് എത്തിച്ചത് അവരാണ് അല്ലെ, ആചാര്യനായിട്ട് പിതാമഹനായിട്ട് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് വളർത്തിയതല്ലേ ഭീഷ്മൻ എന്ന് പറയുന്നത്. അത്രയും വാത്സല്യാണ് അല്ലെ. എസ്പെഷ്യലി അർജുനനെ എല്ലാവർക്കും വലിയ കാര്യമാണ്. അപ്പൊ എങ്ങനെയാണ് ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് തിരിച്ചടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ഗുരുജനങ്ങളോട് വാക്സമരത്തിൽ പോലും ഏർപ്പെടരുത് എന്നതാണ് സാമാന്യ മര്യാദ. അതാണ് ഒരു ഗുരു പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പൂർണ്ണമായിട്ടും അനുസരിക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ ഒരു വാക്കുകൾ കൊണ്ട് പോലും അവരെ നോവിക്കരുത് എന്നാണ് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഞാൻ അസ്ത്രങ്ങൾ കൊണ്ട് അവരോട് യുദ്ധം ചെയ്യുന്നത്? തന്റെ പിതാമഹനായ ഉഗ്രസേനനെയോ ഗുരുവായ സന്ദീപനി മുനിയെയോ എതിർക്കാൻ കൃഷ്ണൻ തുനിയുമോ? ഇവയാണ് അർജുനൻ കൃഷ്ണനോട് ഉന്നയിച്ച ചില വാദമുഖങ്ങൾ. അപ്പൊ അർജുനൻ കൃഷ്ണനോട് ഇൻഡയറക്റ്റ് ആയിട്ട് എന്താ ചോദിക്കുന്നത്? അങ്ങാണ് എന്റെ സ്ഥാനത്ത് എന്നുണ്ടെങ്കിൽ, മുമ്പിൽ നിൽക്കുന്നത് സാന്ദീപന മുനിയാണ് അല്ലെങ്കിൽ ഉഗ്രസേനനാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ യുദ്ധം ചെയ്യൂ, ഇതാണ് ചോദിക്കുന്നത് അർജുനൻ. അത് വാക്കുകൾ കൊണ്ട് ഇൻഡയറക്റ്റ് ആണ് ചോദിക്കുന്നത്. അതേ വാക്കുകളല്ല ഉപയോഗിച്ചിരിക്കുന്നത് ഈ ശ്ലോകത്തിൽ കൂടി ചോദിക്കുന്നത്. അപ്പൊ എന്നോട് എങ്ങനെയാണ് അങ്ങനെ യുദ്ധം ചെയ്യാനായിട്ട് പറയാൻ പറ്റുക എന്ന് ചോദിക്കുകയാണ്. ഗുരുനഹത്വാഹി മഹാനുഭാവാൻ ശ്രേയോ ഭോക്തും വൈക്ഷ്യമഭീഹലോകെ കത്വാർത്ഥകാമാംസ്തു ഗുരുനിഹൈവ ഭുഞ്ജീയ ഭോഗാൻ രുധിരപ്രതിക്താൻ. എന്റെ ഗുരുജനങ്ങളായ മഹാത്മക്കളുടെ ജീവിതം കൊണ്ട് പന്താടുന്നതിനേക്കാൾ നല്ലത് ഭിക്ഷയാചിച്ച് ഉപജീവിക്കുന്നതാകും. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ അവർ വധിക്കപ്പെടുകയാണെങ്കിൽ നാം ആസ്വദിക്കുന്ന സുഖങ്ങളെല്ലാം രക്തപങ്കിലമായിരിക്കും. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ അവരുടെ ജീവിതം വെച്ച് പന്താട്, ഏതൊരു അവർ മരിക്കും അല്ലെങ്കിൽ ഞാൻ മരിക്കും, അതൊക്കെ. പക്ഷെ അവരുടെ ജീവിതം വെച്ച് ഇങ്ങനെ കളിക്കുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഭിക്ഷയാചിച്ച് പോയിക്കോളാം. എനിക്ക് ഒന്നിനോടും ആഗ്രഹമില്ല, എനിക്ക് 3 നേരത്തെ ഭക്ഷണം വേണമെങ്കിൽ ഞാൻ ഭിക്ഷയാചിച്ചോളാം. ലൗകിക നേട്ടങ്ങൾ ആഗ്രഹിക്കുന്നവരെങ്കിലും ഗുരുജനങ്ങളായ, എനിക്ക് രാജ്യം വേണ്ടാന്ന് ഞാൻ പറയണില്ല, എനിക്ക് അത് ആഗ്രഹമുണ്ട്. പക്ഷെ എന്റെ ഗുരുജനങ്ങളെ കൊന്നിട്ടുള്ള ഒരു രാജ്യം എനിക്ക് വേണ്ട. അവർ വധിക്കപ്പെടുകയാണെങ്കിൽ, അതായത് ഒരു ഗുരുവിനെ കൊന്നിട്ട് ഞാൻ ആ രാജ്യം കിട്ടിയിട്ട് ആ രാജ്യത്തിൽ ഞാൻ ഭരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് രക്തം കലർന്ന് മറിയാണ്. അവരുടെ ആ ശാപം എനിക്ക് വരികയാണ് ചെയ്യുന്നത്, ആ പാപം എനിക്ക് വരികയാണ് ചെയ്യുന്നത് എന്നാണ് ഇവിടെ അർജുനൻ പറയുന്നത്. ഗുരുജനങ്ങളെ കൊന്നു കഴിഞ്ഞാല് വൈദിക നിയമങ്ങൾ അനുസരിച്ച് ദുഷ്കൃത്യം ചെയ്യുന്നവനും വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. അപ്പൊ എങ്ങനെയാണ്? പക്ഷേ വൈദിക നിയമങ്ങൾക്ക് അനുസരിച്ച് എന്താ പറയുന്നത്? ദുഷ്കൃത്യം ചെയ്യുന്ന ഒരു ഗുരുവിനെ നമുക്ക് ഉപേക്ഷിക്കാം എന്നാണ് പറയുന്നത്. പിന്നെ വിവേകം നശിച്ചവനുമായ ഗുരുവിനെ ഉപേക്ഷിക്കാം. ഓക്കെ, ഇവിടെ എങ്ങനെയാണ് നമ്മൾക്ക് അത് കണക്ഷൻ വരുന്നത്? അപ്പൊ അടുത്ത പോയിന്റ് അവർ കറക്റ്റ് ആയിട്ട് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് അർജുനൻ ഭീഷ്മരെയും ദ്രോണരോടും യുദ്ധം ചെയ്യുന്നുണ്ട്? വിരോധമില്ല എന്ന് പറയുന്നതിനുള്ള കാരണമാണ് ഇവിടെ പറയുന്നത്. ഭീഷ്മരും ദ്രോണരും ദുര്യോധനന്റെ സാമ്പത്തിക സഹായം സ്വീകരിച്ചു പോയതുകൊണ്ട് അയാളുടെ പക്ഷത്ത് ചേരാൻ ബാധ്യസ്ഥരായി. അപ്പൊ ഇത്ര കാലം ഇപ്പോ ഇവർക്ക് രാജ്യമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലെ, എപ്പോഴും അവരെ ഒതുക്കി ഒതുക്കി വെച്ചൊക്കെയായിരുന്നു ദുര്യോധനും ധൃതരാഷ്ട്രരും. അപ്പൊ അവരാരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഉള്ളത്? ഭീഷ്മരാണെങ്കിലും ദ്രോണരായിട്ടുള്ളത് ധൃതരാഷ്ട്രനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഉള്ളത് അല്ലെ. അപ്പൊ അവരുടെ സാമ്പത്തിക സഹായമാണ് ഇവർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അവര് ഭാഗത്ത് അവർ യുദ്ധം ചെയ്യുന്നത്. അല്ലാണ്ട് അവർക്കറിയാം എന്തെന്ന്, അവരെല്ലാം എത്രയും എന്താണ് പഠിച്ച അത്രയും വിദ്വാൻമാരായിട്ടുള്ള ആൾക്കാരാണ് അല്ലേ അവരൊക്കെ. അപ്പൊ അവർക്ക് കറക്റ്റ് ആയിട്ട് അറിയാൻ എന്തെന്ന്, പാണ്ഡവര പക്ഷത്താണ് നീതിയുള്ളത്, നമ്മള് കൗരവപക്ഷത്ത് യഥാർത്ഥത്തിൽ യുദ്ധം ചെയ്യാൻ പാടില്ലാത്തതാണെന്ന് അവർക്ക് അറിയാം. എന്നിട്ടും അവർ എന്തുകൊണ്ടാണ് യുദ്ധം ചെയ്യുന്നത്? അവരുടെ അടിയിലാണ് അവരുള്ളത്. കാരണം അവരാണ് ഇവർക്കുള്ള എല്ലാ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നത്, സാമ്പത്തിക സഹായം ചെയ്തു കൊടുക്കുന്നത് അല്ലെ. അതുകൊണ്ട് സാമ്പത്തിക പരിഗണനകൾക്ക് വശംവദരായി അവർ അപ്രകാരം ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. അപ്പോ പക്ഷേ ഒരു യഥാർത്ഥ ഒരു ക്ഷത്രിയന്റെ ധർമ്മം എന്താണ്? എവിടെയാണോ നീതി അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യണം എന്നുള്ളതാണ്. അപ്പൊ അവര് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അവർ തെറ്റാണ് ചെയ്തിട്ടുള്ളത്. അവരെ കുടുംബ ബന്ധങ്ങൾക്കും എന്താണ്, അവരെനിക്ക് പൈസ തന്നിട്ടുള്ളത് ഞാൻ അവർക്ക് വേണ്ടി ചെയ്യണം എന്നുള്ള ആ ഒരു കമ്മിറ്റ്മെന്റ്, ഇതെല്ലാം ഭൗതികതയിലാണ് വരുന്നത്. അതിനേക്കാൾ മേൽ ചിന്തിക്കുന്നില്ല എന്നുള്ളതാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പൊ ഈ സാഹചര്യത്തിൽ അവർ ഗുരുത്വത്തിന്റെ മഹനീതികത നഷ്ടപ്പെടുത്തി. രണ്ടാമത്തെ കാര്യം, അതുകൊണ്ട് തന്നെയാണ് അതിനു മുമ്പ് നമ്മുടെ ദ്രൗപദിയുടെ വസ്ത്രാക്ഷേപം നടന്നു കഴിഞ്ഞു. ദുശാസനൻ ആ സാരി പിടിച്ച് വലിക്കാനായിട്ട് വരുന്ന സമയത്ത് ഭീഷ്മർ ഒരു തവണ പറഞ്ഞു എന്നുണ്ടെങ്കിൽ ദുശാസനൻ അത് ചെയ്തിട്ടുണ്ടാവില്ല തീർച്ചയായിട്ടും അല്ലെ. എന്തൊക്കെ പറഞ്ഞാലും ഭീഷ്മർക്ക് ആ ഒരു വിലയുണ്ടായിരുന്നു. പക്ഷെ ഭീഷ്മർ വായ അടച്ചു മിണ്ടാതിരിക്കല്ലേ ചെയ്തിരുന്നത്. അത് ഭഗവാന്റെ പ്ലാൻ ആയിരിക്കാം, എന്നാലും ഭീഷ്മർ അവിടെ വായ തുറന്നിട്ടില്ല. അതും തെറ്റാണ് ചെയ്തത് അല്ലെ, ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. തന്റെ എന്താണ് പേരക്കുട്ടിയുടെ വയസ്സേ ഉള്ളൂ ദ്രൗപദിക്ക് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു ലെവലില് തന്റെ മകളോട് എന്താണ് പറയാ, പേരമകളോട് ചെയ്ത ഒരു അപരാധമാണത് അല്ലെ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ അതുകൊണ്ട് അവരെ കൊല്ലുന്നത് കൊണ്ട് വിരോധമില്ല എന്നുള്ളതാണ് ഈ ശ്ലോകം പറയുന്നത് കേട്ടോ. ആ ശ്ലോകം പറഞ്ഞത് നൈതദിത്മക്കതരന്നോ ഗരീയോ യദ്വാ ജയേമ യദിവാനോ ജയേയുഹു യാനേവ ഹത്വാന ജീവിഷാമ തേ അവസ്ഥിത പ്രമുഖേതാർത്ഥരാഷ്ട്രാഹ. അവരെ ജയിക്കുന്നതോ
അവരാൽ തോൽപ്പിക്കപ്പെടുന്നതോ ഏതാണ് നല്ലതെന്ന് നമുക്കറിഞ്ഞുകൂടാ. ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നിട്ട് നാം ജീവിച്ചെഴുന്നേറ്റ് എന്ത് കാര്യം? എങ്കിലും അവർ ഇപ്പോൾ ഈ യുദ്ധത്തിന് നമ്മുടെ മുമ്പാകെ നിൽക്കുന്നു. അർജുനൻ എന്താ പറയുന്നത്? സത്യം പറയും, ഇതൊക്കെയാണ് കാര്യങ്ങള്. അതുകൊണ്ട് അവരെ ശരിക്കും അവരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഞങ്ങൾ ജയിക്കണോ, അതോ ഞാൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ട് കീഴടങ്ങിയിട്ട് അവരാൽ തോൽപ്പിക്കപ്പെടണോ? ഏതാണ് ചെയ്യണത് എനിക്ക് അറിയുന്നില്ല ഭഗവാനെ എന്നുള്ളത് പറയാണ്. ഈ ധൃതരാഷ്ട്രപുത്രന്മാരെ കൊന്നു കഴിഞ്ഞാൽ എന്താണ്ടാവുക? ആ പുത്രന്മാർ മാത്രമല്ല മരിക്കുന്നത്, അവര് അടുത്ത ജനറേഷൻ ഫുള്ള് ഇവര് സ്വന്തം പുത്രന്മാരായിട്ട്. ഇപ്പൊ ധൃതരാഷ്ട്ര പുത്രന്മാരോട് അവർക്ക് വെറുപ്പുണ്ട്, കറക്റ്റാണ്. പക്ഷെ അവരൊക്കെ മക്കൾ ഇവര് സ്വന്തം മക്കളെ പോലെയാണ് കരുതിയിരുന്നത് അല്ലെ. അപ്പൊ ഇവര് എല്ലാവർക്കും പേരക്കുട്ടികളുണ്ട്. കാരണം അഭിമന്യു വന്നിട്ടുണ്ടല്ലോ, ഒരുപാട് ഏജ് ആയിട്ടാണ് ഇവര് യുദ്ധം ചെയ്യുന്നത്. അന്ന് യുദ്ധം ചെയ്യുമ്പോൾ 100 വയസ്സിനേക്കാളും മേലെയുണ്ട് ആർക്ക്? കൃഷ്ണന്. ഇവരൊക്കെ ഒരു 100 വയസ്സിന്റെ അടുത്ത ഏജുള്ള ലെവലിലാണ് ആരുള്ളത്? ഈ പാണ്ഡവന്മാരെല്ലാവരും ഉള്ളത്. അപ്പൊ അവർക്ക് പേരക്കുട്ടികളായ ലെവലാണുള്ളത് അല്ലെ. അഭിമന്യുവിനെ നമ്മൾക്കറിയാലോ, ഉത്തരയുടെ മകനാണല്ലോ. അപ്പൊ അത്രയും അടുത്ത ജനറേഷൻ വന്നു കഴിഞ്ഞു. അപ്പൊ ആ ജനറേഷനിലെ അവരെല്ലാവരും ഇതിൽ കളിപ്പിറ്റ് അല്ലല്ലോ. അപ്പൊ അവരൊക്കെയാണ് മരിക്കാൻ പോകുന്നത് അല്ലെ. അപ്പൊ അവരെ കൊന്നു കഴിഞ്ഞിട്ട് എന്താണ് ഇങ്ങനെ? പിന്നെ ഞങ്ങൾ ജീവിച്ചിട്ട് ഇരുന്നിട്ട് എന്താ കാര്യം? എല്ലാ സഹോദരന്മാരെയും കൊന്നു കഴിഞ്ഞിട്ട് ഞങ്ങൾ 5 പേര് മാത്രമായിട്ട് ഇരുന്നിട്ട് എന്താണ് കാര്യം? പക്ഷെ അവരെ നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് അങ്ങനത്തെ ബോധരക്ഷൊന്നുമില്ല. അവർ യുദ്ധത്തിന് തയ്യാറായിട്ട് എപ്പോഴാണ് യുദ്ധം തുടങ്ങാൻ നോക്കിയിട്ടാണ് ദുര്യോധനൻ നിൽക്കുന്നത് അല്ലെ. അപ്പൊ ആ ഒരു വെറി പിടിച്ചിട്ടാണ് നിൽക്കുന്നത്. പക്ഷെ അവര് യുദ്ധത്തിന് തയ്യാറായിട്ട് നമ്മുടെ മുമ്പിൽ വന്ന് നിൽക്കുകയാണ്. അർജുനൻ മഹാനായ ഒരു ഭഗവത് ഭക്തൻ മാത്രമല്ല, അത്യന്തം ശാലിയും സുനിയന്ത്രിതമായ മനസ്സും ഇന്ദ്രിയങ്ങളും ഉള്ളവനുമാണെന്നും വ്യക്തമാകുന്നുണ്ട്. രാജകുടുംബത്തിൽ പിറന്നവനാണെങ്കിലും താൻ ഭിക്ഷാടനത്താൽ ജീവിച്ചു കൊള്ളാമെന്ന നിലപാട് അദ്ദേഹത്തിന്റെ നിസ്സംഗതയെ വെളിപ്പെടുത്തുന്നു. ഇതില് അർജുനന്റെ ഒരു ഗുണം നമുക്ക് കാണാം. എന്താണ്? രാജ്യത്തിനോട് പ്രത്യേകിച്ച് ആഗ്രഹമൊന്നുമില്ല അർജുനന്. രാജ്യത്തിനോട് ആഗ്രഹമുണ്ട്, ഞാൻ അവരെ തോൽപ്പിച്ച് കാണിക്കുന്ന ഒരു വെറി ഉള്ളിലുണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ അർജുനൻ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല അല്ലെ. അപ്പൊ ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഒരുപാടുള്ള ആളല്ല അർജുനൻ എന്നുള്ളത് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം അതുകൊണ്ടാണ് ഞാൻ ഭിക്ഷയായിട്ടായാലും മതി, ഞാൻ ജീവിച്ചോളാം എന്നല്ലേ പറയുന്നത്. തന്റെ ആത്മീയ ഗുരുവായ കൃഷ്ണന്റെ നിർദ്ദേശങ്ങളിലുള്ള ദൃഢവിശ്വാസവും സ്വതസിദ്ധമായ ഗുണവിശേഷങ്ങളും കൂടി ചേർന്നപ്പോൾ അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂടുന്നു. പിന്നെന്താണ്? മാത്രം എല്ലായ്പ്പോഴും എന്താണ് പറയുന്നത്? കൃഷ്ണ, കറക്റ്റായിട്ട് എന്നോട് എന്താ ചെയ്യേണ്ടതെന്ന് പറയൂ, എന്നോട് എന്താ ചെയ്യേണ്ടതെന്ന് പറയൂ. അപ്പൊ കൃഷ്ണൻ പറയുന്ന കാര്യത്തിൽ പൂർണ്ണ വിശ്വാസമാണ്. അപ്പൊ ഭഗവാനുള്ള പൂർണ്ണ വിശ്വാസം ഇവിടെ കാണുന്നുണ്ട് അല്ലെ അർജുനന്. അപ്പൊ അതും അദ്ദേഹത്തിന്റെ ധർമ്മിഷ്ഠതയ്ക്ക് മാറ്റുകൂട്ടുന്നു എന്നാണ് പറയുന്നത്. അർജുനൻ മോക്ഷപ്രാപ്തിക്ക് സർവ്വതാ യോഗ്യനാണെന്ന് ഇതിൽ നിന്നും വ്യക്തമാകുന്നു. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് നമ്മൾ മനസ്സിലാക്കുന്നത്? ഇത്രയും കമ്പാഷൻ യുദ്ധം ചെയ്യുന്നില്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ കൂടി ഒരു മോക്ഷം ലഭിക്കാനുള്ള യോഗ്യത അർജുനനുണ്ട്. ഒന്നാമത്തെ എന്താണ്? ദുഃഖിയാണ്. ഭഗവാന്റെ സൃഷ്ടികളാണ് എല്ലാവരും. അപ്പൊ അവരെ എന്റെ ഫാമിലി എനിക്ക് അഗേൻസ്റ്റ് വന്ന ആൾക്കാരാണ്, അവരെ ഞാൻ കൊന്നു കഴിഞ്ഞിട്ട് രാജ്യം വേണമെന്നുള്ള ഒരു സ്വാർത്ഥ ബുദ്ധി അർജുനനില്ല, സ്വാർത്ഥതയില്ല, ഭൗതിക താല്പര്യങ്ങൾ തീരെയില്ല. പിന്നെ രണ്ടാമത്തെ എന്താണ്? ദിവ്യോത്തമപുരുഷനായിട്ടുള്ള ഭഗവാനിലെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസമാണ് അർജുനനുള്ളത്. ഈ 2 കാരണങ്ങൾ കൊണ്ടും അദ്ദേഹം മോക്ഷപ്രാപ്തിക്ക് അർഹനാണ്. कार्पण्यदोषोपहत स्वभावः पृच्छामि त्वं धर्म सम्मूढचेताः यत्रേയസ്യാ നിശ്ചിതം ബ്രൂഹി തന്മേ ശിഷ്യസ്തേഹം ശാതി മാം ത്വം പ്രപന്നം. ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. ഈ അവസ്ഥയിൽ എനിക്ക് എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം. ഞാനിപ്പോൾ അങ്ങയെ ശരണം പ്രാപിച്ച ശിഷ്യനാണ്, ദയവായി ഉപദേശം തന്നാലും. ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ് കേട്ടോ, ഈ 2ാമത്തെ അധ്യായത്തിലെ. കാർപ്പണ്യദോഷവും ദൗർബല്യം കൊണ്ട് ആത്മനിയന്ത്രണം നഷ്ടപ്പെട്ട എനിക്ക് കൃത്യനിർവഹണത്തെ പറ്റി ഒന്നും വ്യക്തമാകുന്നില്ല. അപ്പൊ എന്താ പറയുന്നത് അർജുനൻ? എനിക്ക് സത്യം പറഞ്ഞാല് എന്റെ തലയൊന്നും വർക്കാവുന്ന അവസ്ഥയിലല്ല ഇപ്പൊ ഉള്ളത്. എനിക്ക് യുദ്ധം ചെയ്യണോ? അവരാണെങ്കിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്, അത് മനസ്സിലാവുന്നുണ്ട്. പക്ഷെ എന്റെ ഗുരുജനങ്ങളാണ്, അവരോട് എനിക്ക് ഒരിക്കലും അങ്ങനെ പെരുമാറാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് എനിക്ക് യുദ്ധം ചെയ്യാനുള്ള ഒരു അവസ്ഥയിൽ ഞാൻ ഇല്ല. എനിക്ക് ഗാണ്ഡീവം എടുക്കാനും കൂടി സാധിക്കുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞാൻ യുദ്ധം ചെയ്യുന്നത്? അപ്പൊ ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പൊ ഈ അവസ്ഥയിൽ എന്താണ് യോജിച്ചതെന്ന് പറഞ്ഞു തരണം എന്ന് പറയാണ്. അപ്പൊ ഞാനിപ്പോൾ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. അപ്പൊ ഇതുവരയ്ക്കും അർജുനൻ ഏതവസ്ഥയിലാണ് ഉണ്ടായിരുന്നത്? ഒരു സുഹൃത്ത് എന്നുള്ള ലെവലിലാണ് അല്ലെ. അമ്മാവന്റെ മകനാണ് ആര്? കൃഷ്ണൻ. അതും ജ്യേഷ്ഠ സഹോദരൻ. അർജുനനെ സംബന്ധിച്ച് ജ്യേഷ്ഠനാണ്, യുധിഷ്ഠിരന് താഴെയാണ് കൃഷ്ണൻ. അപ്പോ പറയും ഒരു ജ്യേഷ്ഠ സഹോദരന്റെ സ്ഥാനത്താണ്, അതും ആത്മസുഹൃത്താണ് അല്ലെ. എപ്പോഴും കൃഷ്ണനെ പറ്റിയുള്ള ഒരു വിചാരം മാത്രമേ ഉള്ളൂ ആർക്ക്? അർജുനന്. അങ്ങനത്തെ ഒരു ഇതില് അപ്പൊ ഇപ്പൊ ആ ഒരു ലെവലിൽ നിന്ന് മാറിയിട്ട് അർജുനൻ എന്താ പറയാണ് അങ്ങേക്കാണ് എല്ലാം അറിയുക,
എന്താണ് ചെയ്യേണ്ടത് അത് നല്ലത്. അതുകൊണ്ട് തീർച്ചയായിട്ടും എനിക്ക് പറഞ്ഞു തരൂ. ഞാൻ അങ്ങേ ശരണം പ്രാപിച്ച ശിഷ്യനാണ്. ഒരു സുഹൃത്തിന്റെ രൂപത്തിൽ നിന്ന് ഒരു ശിഷ്യനായിട്ട് മാറുകയാണ്. അപ്പൊ എപ്പോഴും നമ്മൾ ആലോചിക്കണം, ഇതുവരയ്ക്കും നിങ്ങൾ നോക്കിക്കഴിഞ്ഞു കഴിഞ്ഞാല് കൃഷ്ണന് വലുതായിട്ടൊന്നും ഇതൊന്നും നിനക്ക് യോജിച്ചതല്ല എന്നുള്ളൊരു കാര്യം മാത്രമാണ് പറയുന്നുള്ളൂ. അല്ലാണ്ട് നീ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്, അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ള ഒരു ഉപദേശവും കൃഷ്ണന്റെ സൈഡിൽ നിന്ന് വന്നിട്ടില്ല. ഇനിയാണ് വരാൻ തുടങ്ങുന്നത്. അപ്പൊ എപ്പോഴാണോ ഒരാള് ഒരു ഗുരുവിനെ താൻ ശിഷ്യനാണ് എന്ന ലെവലിൽ സ്വീകരിക്കുന്നത്, ആ സമയത്ത് മാത്രമാണ് ഗുരു ഉപദേശം നൽകാൻ തുടങ്ങുള്ളൂ. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഒരു ഗുരു നേരെ വന്നു കഴിഞ്ഞാൽ നീ അങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്ന നേരിട്ട് വന്ന് ഉപദേശിക്കൊന്നുമില്ല. നമ്മളെന്താണ്, നമ്മൾ ആദ്യം പോകണം. എന്നിട്ട് പറയണം, ഞാൻ അങ്ങയോട് ചോദിക്കുകയാണ്, എനിക്ക് എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയില്ല, എന്നെ സഹായിക്കൂ എന്ന് പറഞ്ഞാൽ മാത്രമാണ് ഒരു ഗുരു ഇറങ്ങി വന്ന് നിങ്ങളെ ഇന്നമാതിരി സഹായിക്കാം എന്നുള്ളത്. അപ്പൊ ആ ഭാവം അവിടെ വരണം. ഒരു സറണ്ടർ, നല്ല ശരണാഗതി എന്നുള്ള ഒരു ഭാവം വരുമ്പോൾ മാത്രമാണ് ഗുരു ഉപദേശിക്കുന്നത്. അപ്പൊ ദയവായി ഉപദേശം തന്നാലും. അപ്പൊ ഇതാണ് ഒരു അർജുനൻ ഒരു സുഹൃത്തിൽ നിന്ന് ശിഷ്യനായി മാറുന്ന ശ്ലോകമാണ്. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാൻ കഴിവുള്ള വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കേണ്ടതാണ്. ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പുച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയിൽ ആവശ്യത്തിലധികം സ്നേഹം പുലർത്തിക്കൊണ്ട് സമയം പാഴാക്കുന്നവനാണ് കൃപണൻ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണന് സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ജീവിത ഇൻ കേസ് എന്റെ വീഡിയോ ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ചില സമയത്ത് എനിക്ക് അറിയുന്നില്ല. ജീവിത ലക്ഷ്യം നിറവേറ്റാൻ ഉതകുന്ന വഴി കാട്ടിത്തരാനുള്ള വിശ്വാസനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം. അപ്പൊ എന്താ ഇപ്പൊ ഇത് നമ്മൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മളുടെ ലൈഫില് നമ്മൾക്ക് ഒരു ഡിസിഷൻ കറക്റ്റ് ആയിട്ട് എടുക്കാൻ സാധിക്കാത്ത ഒരു അവസ്ഥയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിക്കണം എന്നാണ് പറയുന്നത്. പിന്നെയോ, ആത്മസാക്ഷാത്കാരത്തിന്റെ ശാസ്ത്രം അറിയാതെ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ കൃപണനാണ്. അപ്പൊ എന്താണ് ശരിക്കും നമ്മളുടെ ലൈഫിന്റെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് എന്താണെന്ന് പറഞ്ഞു, ഭഗവാന്റെ അടുത്തെത്തണം, ഭഗവാനെ അറിയണം എന്നുള്ളതാണ്. അത് വ്യക്തമായിട്ട് അറിയാതെ നമ്മൾക്ക് എന്നെ കൊണ്ട് എല്ലാം ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻഡ്യൂഷൻ. അപ്പൊ നമ്മൾ പറഞ്ഞു ഒരു വഴി എൻഡിൽ നിൽക്കുകയാണ്, റൈറ്റിലേക്ക് പോകണം ലെഫ്റ്റിലേക്ക് പോകണം, ഞാൻ തീരുമാനിക്കുകയാണെങ്കിൽ റൈറ്റിലേക്ക് പോകണം എന്നുള്ളത്. അത് അവിടേക്ക് ആവണമെന്നില്ല അല്ലെ. ചിലപ്പോ ഇൻ കേസ് ഒരു ചാൻസ് ഉണ്ട്, എന്തായാലും 50-50 ചാൻസ് ഉണ്ട്. ഒരു പക്ഷെ നമ്മൾ പോയ വഴി കറക്റ്റ് ആയിരിക്കാം, അപ്പൊ അത് ശരിയാണ്. പക്ഷെ അതുകൊണ്ട് അതായിരുന്നു കറക്റ്റ് ആയിട്ടുള്ള ഡിസിഷൻ, നമ്മൾ മറ്റുള്ളവരോട് സഹായം ചോദിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള ലെവലിൽ അതിനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അത് തെറ്റാണ് അല്ലെ. അത് 50% ചാൻസേ ഉള്ളൂ നമുക്കത് കറക്റ്റ് ആവാനായിട്ട്. ഇനി 3 വഴികളാണെങ്കിലോ അതിന് ചാൻസസ് വീണ്ടും കുറഞ്ഞു അല്ലെ. 30% എന്നുള്ള ലെവലിലേക്ക് വരികയാണ് അത് വരുന്നത് അല്ലെ. അപ്പൊ 33%. അപ്പോ എന്താണ് പറയുന്നത്, അപ്പൊ നമ്മൾ അത് പട്ടികളും പൂച്ചകളും എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ മനുഷ്യൻ എന്ന നിലയിൽ ജീവിത പ്രശ്നങ്ങളെ പരിഹരിക്കാതെ പട്ടികളെയും പൂച്ചകളെയും പോലെ ഈ ലോകം ത്യജിക്കുന്നവൻ എന്ന് പറയുന്നത് കൃപണനാണ്. ഇനി ഭൗതികമായ ജീവിത വീക്ഷണത്തോടെ സ്വന്തം കുടുംബം, സമൂഹം, രാജ്യം എന്നിവയെ അതുപോലെ തന്നെയാണ് ഓവർ അറ്റാച്ച്മെന്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ ആ ജഡ്ജിന്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാല്, അപ്പം മകനെ രക്ഷിക്കണം എന്ന് അയാൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, അത് ഓവർ അറ്റാച്ച്മെന്റ് ആണ്. അയാൾ നിയമത്തിന് മേലെ പോവുകയാണ് ചെയ്യുന്നത് അല്ലെ. അങ്ങനെ പല സന്ദർഭങ്ങളും നമ്മുടെ ലൈഫിലും വരാറുണ്ട്. നമ്മുടെ മക്കളാവുമ്പോ ശരിക്കും മറ്റുള്ളവരുടെ മക്കളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബാലൻസ് ആയിട്ട് കാണുന്ന പോലെ നമ്മുടെ മക്കളുടെ തെറ്റുകളെ നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അപ്പൊ നമ്മൾ ഒരുപാട് എക്സ്ക്യൂസസ് കണ്ടുപിടിക്കും. ഒരു തെറ്റിനെ സമർത്ഥിപ്പിക്കാനായിട്ട്, അതായത് അതിനെ ജസ്റ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കണ്ടുപിടിക്കാനായിട്ട് പറ്റും, നമുക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ആ കാര്യം. അപ്പൊ ഒരാളെ രക്ഷിക്കാൻ വേണ്ടി നമ്മൾ ഇന്നമാതിരി. പക്ഷെ ഒരു സത്യമായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ഒരേ ഒരു റീസണേ ഉള്ളൂ, ഇന്ന കാര്യം കൂടി ഞാൻ ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആയിരക്കണക്കിന് റീസൺസ് വരില്ല. അപ്പൊ ഒരു കാര്യം ചെയ്യാതിരിക്കാനായിട്ട് നമുക്ക് 1008 എക്സ്ക്യൂസസ് കണ്ടുപിടിക്കാം അല്ലെ. അപ്പൊ അങ്ങനെ അതുപോലെയാണത്. അപ്പൊ എന്താ പറയുന്നത്, ഓവർ ആയിട്ടുള്ള അറ്റാച്ച്മെന്റ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ അങ്ങനത്തെ ഒരാൾ എന്താ പറയുന്നത്, കൃപണൻ. സൗഹൃദ സംഭാഷണങ്ങൾ നിർത്തി അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണനെ സ്വയം സമർപ്പിക്കുന്നു. ഗുരുവും ശിഷ്യനുമായുള്ള സംഭാഷണം ഗൗരവമുറ്റതാണ്. അപ്പൊ എന്താ പറയുന്നത്, ഇവിടെ സൗഹൃദ സംഭാഷണങ്ങളൊക്കെ നിർത്തിയിട്ട് അർജുനൻ ശിഷ്യൻ എന്ന നിലയിൽ കൃഷ്ണനെ സ്വയം സമർപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് ഇനിയാണ് ഗുരുവും ശിഷ്യനും യഥാർത്ഥത്തില് ഭഗവാൻ സംസാരിക്കാൻ തുടങ്ങുന്നത്. ഈ ശ്ലോകത്തിന് ശേഷമാണ് കേട്ടോ. നഹി പ്രപശ്യാമി മപാപനുദ്യ ഉച്ഛോഷണമിന്ദ്രിയാണാം അവാപ്യ ഭൂമാവ സപ വൃദ്ധം രാജം സുരാണാഭിചാധിപത്യം
ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഒരു ഭയവും ഞാൻ കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളതുപോലെ പരമാധികാരത്തോടുകൂടിയുമുള്ള സാമ്രാജ്യം ലഭിച്ചാൽ പോലും എനിക്ക് ഈ ദുഃഖത്തെ അകറ്റാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇന്ദ്രിയങ്ങളെ അലട്ടുന്ന ഈ ദുഃഖത്തെ ശമിപ്പിക്കാൻ ഞാൻ ഒരു ഉപായവും കാണുന്നില്ല. ഈ ഭൂമിയിൽ സമ്പദ് സമൃദ്ധവും എതിരാളികൾ അപ്പൊ എന്തായാലും ഇപ്പൊ അവർക്ക് ആ രാജ്യം കിട്ടുകയാണെന്ന് വിചാരിക്കും, കൗരവന്മാരെ മുഴുവൻ തോൽപ്പിച്ച്. അപ്പൊ ഇവരാണ് ആ സാമ്രാജ്യത്തിന്റെ ഉടമകളിലെ. അപ്പൊ എതിരാളികളൊന്നും ഉണ്ടാവില്ല, കാരണം എല്ലാവരും യുദ്ധത്തിൽ മരിച്ചു കഴിഞ്ഞു. പിന്നെ അത്രയും എന്തായാലും അവരുടെ ആ സ്വഭാവ ഗുണങ്ങൾക്കനുസരിച്ച്. അപ്പൊ അന്നും അതുമല്ല, എസ്പെഷ്യലി ഭഗവാനുണ്ട് അല്ലെ, ഭഗവാനുള്ള സമയത്ത് ലോകം മുഴുവൻ സമ്പദ് സമൃദ്ധമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ സമ്പദ് സമൃദ്ധവും എതിരാളികളില്ലാത്തതും ദേവന്മാർക്ക് സ്വർഗത്തിലുള്ളത് പോലെ, അതായത് സ്വർഗത്തിലെ ഒരു ഇന്ദ്രലോകം പോലെ. ഇന്ദ്രനാണല്ലേ പരമാധികാരി സ്വർഗലോകത്തിന്റെ. അപ്പൊ ആ ഇന്ദ്രന് എത്ര സ്ഥാനമുണ്ടോ അതുപോലെ ഈ ഭൂമിയിൽ നമ്മൾക്ക് ഭരിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലും, അങ്ങനത്തെ ഒരു സാമ്രാജ്യമാണ് എനിക്ക് ലഭിക്കാൻ പോകുന്നത് എന്നുണ്ടെങ്കിൽ പോലും ഈ ദുഃഖം എനിക്ക് മാറ്റാൻ കഴിയില്ല. കാരണം ഇത്രയും പേര് നമ്മുടെ മുമ്പിൽ മരിച്ചു. അവരോടൊക്കെ കൂടെ സന്തോഷമായിട്ട് ഇരുന്നിട്ട് ഞാൻ രാജ്യം ഭരിക്കേണ്ടതാണ്. പക്ഷെ അവരൊന്നുമില്ലാണ്ട് അവർ ഇത്രയും നല്ല സാധനങ്ങളാണ് നമ്മൾക്ക് തന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അത് വെച്ച് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഈ സ്വർണ്ണക്കൂട്ടിൽ അടച്ച കിളി എന്ന് പറയില്ലേ, അത് ആ ഒരു കിളിക്ക് എങ്ങനെയാണ് പുറത്ത് പാറി പറക്കുമ്പോൾ അതിന്റെ കൂടെയുള്ള കിളികൾ ഉണ്ടാവും, സന്തോഷമായിരിക്കും, ഇങ്ങനെ വിശാലമായിട്ട് പറന്ന് കിടക്കാം അല്ലെ. അപ്പൊ അതിന് സന്തോഷമാണ്. പക്ഷേ അത്രയും നല്ല സ്വർണ്ണക്കൂടാണ്, അത്രയും വില പിടിച്ച സാധനങ്ങളാണ്, ഭക്ഷണം നേരാ നേരത്തിന് കറക്റ്റായിട്ട് അത്രയും നല്ല ഭക്ഷണങ്ങൾ, പോഷകസത്തുള്ള സാധനങ്ങൾ അതിന് കൊടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കൂടി അത് സന്തോഷമായിട്ട് ഇരിക്കാനായിട്ട് സാധിക്കൂ? ഇല്ല. അപ്പൊ അതുപോലെ തന്നെയാണ്. അപ്പൊ ഇത്രയും വലിയ സാമ്രാജ്യം ലഭിച്ചാൽ പോലും എന്റെ കൂടെയുള്ള ഈ ആൾക്കാരൊക്കെ മരിച്ചു പോയി കഴിഞ്ഞിട്ട് എനിക്കതിനെ സന്തോഷം ഉണ്ടാവില്ല. അപ്പൊ ദുഃഖം മാത്രമാണ് ഉണ്ടാവുക എന്ന് പറയാണ് അർജുനൻ. ജീവിതത്തിലെ ചുട്ടുനീട്ടുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് ഒരു ആധ്യാത്മിക ആചാര്യന്റെ സഹായമില്ലാതെ സാധിക്കുന്നതല്ല. കൃഷ്ണാവബോധ ശാസ്ത്രത്തിൽ നിപുണനാകാതെ ആർക്കും വിശ്വാസനായ ഒരു ആത്മീയ ഗുരുവാക്കാൻ സാധിക്കുകയില്ല. ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നിങ്ങനെ ഭൗതിക ജീവിത സംബന്ധികളായ പ്രശ്നങ്ങളൊന്നും ധനാർജനം കൊണ്ടോ സാമ്പത്തിക അഭിവൃദ്ധി കൊണ്ടോ പരിഹരിക്കാവുന്നതല്ല. നമുക്കറിയാമല്ലേ, നമ്മൾ എത്രയേറെ സമ്പത്ത് നമ്മൾ ആർജിച്ചു വെച്ചു എന്ന് വിചാരിച്ചോളൂ. നമുക്ക് ഒരുപാട് സമ്പത്തുണ്ട്, നമുക്ക് എത്രയും സുഖ സൗകര്യങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും നമ്മുടെ അസുഖങ്ങളെ മാറ്റാനായിട്ട് നമുക്ക് സാധിക്കുമോ? ഇല്ല. നമ്മൾക്ക് വരുന്നത് പെട്ടെന്ന് ഒരു ക്യാൻസർ വന്നു. ഇത്രയും സമ്പത്ത് ഉണ്ടായി കഴിഞ്ഞിട്ടും അത് ഏത് ലെവലിലാണ് എന്നുള്ളതിനനുസരിച്ച് നമുക്ക് ഒരുപാട് കാലം ജീവിക്കാൻ പറ്റുമായിരിക്കാം അതിനെ നിയന്ത്രിച്ചുകൊണ്ട്. പക്ഷെ ഒരിക്കലും അതിനൊരു പരിഹാരം എന്ന് പറയുന്നതില്ല. വീണ്ടും വീണ്ടും അത് റിപ്പീറ്റഡ് ആയിട്ട് വരാം. എത്രയോ പെയിൻഫുൾ ആണ് അത് എന്ന് ആലോചിച്ച് നോക്കൂ. അതൊരു ലാസ്റ്റ് സ്റ്റേജൊക്കെ നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റില്ല അല്ലെ. അപ്പൊ അത്തരം അസുഖങ്ങളൊക്കെ നമുക്ക് വരികയാണെങ്കിൽ, ഒരു ഷുഗർ ഉണ്ട്, കൊളസ്ട്രോൾ ഉണ്ട്, ഇങ്ങനത്തെ അസുഖങ്ങൾക്കൊക്കെ നമുക്ക് കുറെ സമ്പത്ത് വെച്ച് കഴിഞ്ഞിട്ട് അതൊക്കെ മുമ്പിൽ വെച്ച് കഴിഞ്ഞാൽ അതിനെ കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ അസുഖങ്ങൾ മാറും? ഇല്ല. അപ്പൊ എത്ര സമ്പത്ത് ഉണ്ടായി കഴിഞ്ഞാലും നമ്മൾ ആരോഗ്യമായിട്ടിരിക്കണം എന്നുള്ളത് ഒരു കാര്യമാണ്. അത് പോട്ടെ, ചില ആൾക്കാർ ദുഃഖം വേറെ തിരിച്ചായിരിക്കും. എല്ലാ ആരോഗ്യമുണ്ട്, വലിയ കുഴപ്പമില്ല, പണിയെടുക്കാനൊക്കെ സാധിക്കും. പക്ഷെ എങ്ങനെ നോക്കി എത്ര കഠിന പ്രയത്നം ചെയ്തു കഴിഞ്ഞാലും നമ്മൾക്ക് ആവശ്യത്തിനുള്ള ഒരു എന്താണ്, എന്ന് ടെൻഷനാണ്, നാളത്തെ കാര്യം എങ്ങനെയാണാവോ കഴിയുക, നാളത്തെ കാര്യം എങ്ങനെയാണാവോ കഴിയുക, അങ്ങനത്തെ ഒരു പേടി അല്ലെ, അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പൊ ഈ കാരണങ്ങൾ കൊണ്ടും, ഈ ജനനം, വാർദ്ധക്യം, രോഗം, മരണം എന്നുള്ളത് നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള ഏത് കാര്യങ്ങൾ കൊണ്ടും നമ്മൾക്ക് നിയന്ത്രിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് പറയുന്നത്. പരിഹരിക്കാനായിട്ട് സാധിക്കില്ല എന്നാണ് പറയുന്നത്. അപ്പൊ എത്ര യോഗ, ചിലപ്പോ പറയാം അവര് അത്രയും ചിട്ടയിലിരുന്ന ആൾക്കാരായിരിക്കും, യോഗ ചെയ്യുന്ന ആൾക്കാരായിരിക്കും, ശരീരം ഹെൽത്തി ഫുഡ് മാത്രം കഴിക്കുന്നു. ഇത്രയും ചിട്ടയിലിരിക്കുന്ന ആൾക്കാരും പെട്ടെന്ന് നമുക്ക് കേൾക്കാം സൈലന്റ് അറ്റാക്ക് ആയിരുന്നു, മരിച്ചു. എന്താണ് റീസൺ? അറിഞ്ഞൂടാ. അത് ഇതിന്റെയൊക്കെ പിന്നിലുള്ള ആഗ്രഹം ഇത് നമ്മൾക്ക് അറിയില്ല. നമ്മുടെ ഈ ഭൗതിക പഠനങ്ങൾ കൊണ്ട് നമ്മൾ എപ്പോഴെങ്കിലും നമ്മൾ ഇങ്ങനത്തെ കാര്യങ്ങൾ ആലോചിക്കാറുണ്ടോ? ഇല്ല. ഭൗതിക പഠനത്തിൽ നമ്മുടെ ശരീരത്തിനെ കുറിച്ചുള്ള പഠനം മാത്രമാണത് അല്ലേ. അപ്പൊ എന്താണ് ആത്മാവ്? അല്ലാന്നുണ്ടെങ്കിൽ ആത്മാവിന്റെ എങ്ങനെ നമ്മൾക്ക് മറ്റൊരു അതായത് ഈ മരണമില്ലാത്ത ഒരു അവസ്ഥയിലേക്ക് എങ്ങനെ കൊണ്ടുപോകാം എന്നുള്ളതൊന്നും നമ്മൾ ഭൗതിക ശാസ്ത്രങ്ങളിൽ പഠിക്കുന്നില്ല. അതിനെക്കുറിച്ച് വിവരം ആർക്കില്ല അല്ലെ. അപ്പൊ ഇത് സാധിക്കില്ല. അപ്പൊ എന്താ പറയുന്നത്? കൃഷ്ണാബോധ ശാസ്ത്രത്തിൽ നിപുണനാവാണ്ട്, അതായത് ഭക്തിയുത സേവനങ്ങൾ, ഭഗവാനെ അറിഞ്ഞുകൊണ്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യാതെ ഒരിക്കലും എന്താണ് ഒരാൾക്ക് ഗുരുവാവാനായിട്ട് സാധിക്കില്ല. അതുപോലെ ഒരു ഗുരുവിന്റെ സഹായമില്ലാതെ നമ്മുടെ ഈ ഭൗതിക കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സൊല്യൂഷൻ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഒരു ഗുരുനാനാക്കിന്റെ ഒരു കഥ പറയും. അപ്പൊ ഗുരുനാനാക്കിനോട് അവർ ഇതേ ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. എന്താണ് പറയുന്നത്? നമ്മൾ എങ്ങനെയാണ് മരണം ഇല്ലാത്ത ഒരു അവസ്ഥ എങ്ങനെയാണ് ഉണ്ടാകുന്നത് എന്ന് ചോദിക്കുകയാണ്. അല്ല, എന്താ പറയണെന്നുണ്ടെങ്കിൽ നമ്മളെ ഒരു കാര്യം ഇപ്പോ നമ്മുടെ ആത്മാവാണ്, നമ്മളാണ് ചെയ്യുന്നത് എന്നല്ലേ നമ്മൾ വിചാരിക്കുന്നത്, നമ്മുടെ ശരീരമാണ് ചെയ്യുന്നതാണ് നമ്മളെല്ലാം വിചാരിക്കുന്നത് അല്ലെ. അപ്പൊ പറയും അവിടെ ഭഗവാനുമായിട്ട് എന്ത് ബന്ധമാണ് വരുന്നത്? അപ്പൊ നമ്മളൊരു പ്രസാദം വെക്കുന്നു,
ഒരു പ്രസാദം വെക്കുമ്പോൾ ആ പ്രസാദം മുഴുവൻ ആ ഒരു പൂജാ റൂമിൽ അങ്ങനെ തന്നെ ഉണ്ട് അല്ലെ. പക്ഷെ അപ്പൊ ഒരാൾ വന്നിട്ട് ഗുരുനാനകനോട് ചോദിക്കുകയാണ്, ഇപ്പൊ നമ്മൾ ഈ പ്രസാദം വെച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ ദൈവം ഇത് എടുക്കുന്നു, അർച്ച വിഗ്രഹത്തിൽ കൂടി വന്നു കഴിഞ്ഞിട്ടാണ് അത് സ്വീകരിക്കുന്നത് എന്നൊക്കെ പറയുന്നത്, അതിന് വല്ല പ്രൂഫും ഉണ്ടോ? അതിൽ ഒരു തരിയെങ്കിലും അത് കുറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ സമ്മതിക്കാം ദൈവം ഉണ്ട് എന്ന് പറയുകയാണ്. അപ്പോ ഇവര് പറഞ്ഞു കൊടുക്കുകയാണ് എന്താണ്, അപ്പൊ ശരി ഓക്കെ, നിങ്ങൾ പറയുന്നത് വളരെ കറക്റ്റ് ആണ്. ഈ ഇതിലെ ഒരു ശ്ലോകം ഉണ്ട്, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ശ്ലോകമാണ്. നിങ്ങൾ ഈ ശാസ്ത്രങ്ങളൊക്കെ പഠിച്ച ആൾക്കാരല്ലേ, അപ്പോൾ മുമ്പിലുള്ള ഒരു പുസ്തകത്തില് ഒരു പുരാണത്തില് അതിലൊരു ശ്ലോകം ഉണ്ട്, ആ ശ്ലോകം നിങ്ങൾക്ക് റിസൈറ്റ് അറിയൂ, ആ ശ്ലോകം പഠിച്ച അതിവിശേഷമാണെന്നാണ് പറയുന്നത് എന്ന് പറയും ഒരു നിനക്ക്. അതായിട്ടൊരു ബന്ധമില്ലാണ്ടാണ് പറയണത് കേട്ടോ. അപ്പോ അയാൾ പറയും തീർച്ചയായിട്ടും എനിക്ക് അത് ബൈഹാർട്ടേ അറിയാം എന്ന് പറഞ്ഞിട്ട് അത്രയും മനോഹരമായിട്ട് നല്ല ആ ഉച്ചാരണ ശുദ്ധിയോട് കൂടിയിട്ട് ആ ശ്ലോകം അയാള് റിസൈറ്റ് ചെയ്യാണ് ചെയ്യുന്നത്. അപ്പൊ അത് കഴിഞ്ഞ് റിസൈറ്റ് ചെയ്യുമ്പോൾ അപ്പൊ ഗുരുനാനക്ക് ചോദിക്കും, അപ്പൊ ശരിയാണ്, അപ്പൊ നിങ്ങൾ ആ ശ്ലോകം എടുത്ത് നിങ്ങൾ റിസൈറ്റ് ചെയ്ത് കഴിഞ്ഞു അല്ലെ, അപ്പൊ എന്തായാലും ഈ പുസ്തകത്തിൽ ആ ശ്ലോകം ഉണ്ടാവില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോ അയാൾ പറയും, എന്ത് വിട്ടിത്താണ് പറയുന്നത്, അത് അത്രയും അച്ചടിച്ച സാധനമല്ലേ, അതെങ്ങനെയാണ് ആ പുസ്തകത്തിൽ നിന്ന് പോവുക എന്ന് ചോദിച്ചു. അവർ ആ പുസ്തകത്തിലുള്ള സാധനം നിങ്ങൾ ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞില്ലേ, പിന്നെ എങ്ങനെയാണ് പുസ്തകത്തിൽ അത് അവിടെ ഉണ്ടാവുന്നത് ചോദിക്കുകയാണ്. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാവും. അപ്പൊ അങ്ങനെയാണ് ഗുരുനാനക് പറഞ്ഞു കൊടുക്കുകയാണ്, അതുപോലെയാണ് ഭഗവാൻ സ്വീകരിക്കുക എന്ന് പറയുന്നത്. ഭഗവാൻ ഭഗവാൻ സച്ചിദാനന്ദ സ്വരൂപമാണ്, നമ്മളുടെ പോലെ വായിലെടുത്ത് കഴിച്ച്. അതുകൊണ്ട് ഭഗവാൻ അത്രയും കാരുണ്യവാനായതുകൊണ്ട് അത് മുഴുവൻ നിങ്ങൾക്ക് തിരിച്ചു തരുകയാണ് ചെയ്യുന്നത്. ഭഗവാൻ പൂർണ്ണനാണ്, പൂർണ്ണത്തിൽ നിന്ന് എന്തെടുത്തു കഴിഞ്ഞാലും കുറയുന്നില്ല എന്നുള്ളതാണ്. പൂർണ്ണത്തിൽ നിന്ന് കുറയൂല കൂടൂല അല്ലെ, അതിൽ എന്തിട്ട് കഴിഞ്ഞാലും പൂർണ്ണമാണ്, അതിൽ നിന്ന് എന്തെടുത്താലും പൂർണ്ണമാണ് എന്നുള്ളതാണ്. അങ്ങനെ മനസ്സിലാക്കി കൊടുക്കുകയാണ് ഗുരുനാനക്ക് അയാൾക്ക്. സഞ്ജയുവാച ഏവ മുക്താഭിഷേകേശം ഗുഡാകേശ പരം തപക നയോച്യ ഇതി ഗോവിന്ദ മുക്താ തുഷ്ണീം ബഭൂവഹ. സഞ്ജയൻ പറഞ്ഞു, ഇത്രയും പറഞ്ഞിട്ട് ശത്രുസംഹാരിയായ അർജുനൻ വീണ്ടും ഗോവിന്ദ ഞാൻ യുദ്ധം ചെയ്യുകയില്ല എന്ന് കൃഷ്ണനെ ഉണർത്തിച്ചുകൊണ്ട് മൗനം പൂണ്ടു. അർജുനൻ യുദ്ധം ചെയ്യാതെ പോർക്കളം വിട്ട് ഭിക്ഷാടനത്തിനായി പുറപ്പെടുന്നു എന്നറിയുമ്പോൾ ധൃതരാഷ്ട്രർക്ക് വലിയ സന്തോഷമായിരുന്നിരിക്കണം. എന്നാൽ സഞ്ജയൻ അദ്ദേഹത്തെ പരം തപ, ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ എന്ന പദപ്രയോഗം കൊണ്ട് നിരാശപ്പെടുത്തി. എന്താ ഇവിടെ പറയുന്നത്? മനോഹരമായിട്ടുള്ള ഒരു പ്രയോഗമാണ് കേട്ടോ ഇത്. ശരിക്കും ഇതില് പറയില്ലേ, ഗുഡാകേശ പരം തപ എന്നാണ് പറയുന്നത് അല്ലെ. അപ്പൊ എന്താണ് പറയുന്നത്? അർജുനൻ യുദ്ധം ചെയ്യില്ല എന്ന് പറഞ്ഞിട്ട് ഗാഡീബൊക്കെ താഴെ വെച്ച് കഴിഞ്ഞിട്ട് മിണ്ടാണ്ടിരിക്കുകയാണ് ചെയ്യണേന്ന് പറയാണ് സഞ്ജയൻ. ഇതിപ്പോ ധൃതരാഷ്ട്രനോട് പറയുന്നതാണല്ലോ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതില് പ്രപാദം എങ്ങനെയാണ് ഇതിൽ പറയണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഇത് കേൾക്കുമ്പോ എന്താണ് ധൃതരാഷ്ട്രക്ക് വളരെ സന്തോഷമായിട്ടുണ്ടാവും. അർജുനന്റെ യുദ്ധം ചെയ്യണം, അപ്പൊ രക്ഷപ്പെട്ട് എന്റെ മക്കൾ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ടായിരിക്കും. പേടിയാണല്ലോ, എന്തായാലും തോൽക്കുന്നുള്ളൊരു പേടി ഉണ്ടല്ലോ. അപ്പൊ അത് കാരണം. പക്ഷേ സഞ്ജയൻ എന്താ പറയുന്നത്? അർജുനനെ എങ്ങനെയാണ് വിശേഷിപ്പിക്കുന്നത്? പരംതപ. പരംതപ എന്ന് പറഞ്ഞ എന്താണ്? ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ളവൻ. അപ്പൊ അതുകൊണ്ട് ഓവറായിട്ടൊന്നും സന്തോഷിക്കേണ്ട. ഏത് നിമിഷത്തിൽ വേണമെങ്കിലും ശത്രുക്കളെ സംഹരിക്കാൻ കഴിവുള്ള ആളാണത്. അവിടെ അത്ര പെട്ടെന്നൊന്നും യുദ്ധം ചെയ്യാണ്ടിരിക്കില്ല ധൃതരാഷ്ട്രേ എന്നുള്ളത് ഇൻഡയറക്റ്റ് ആയിട്ട് പറയുകയാണ് ഇവിടെ. തമുവാചാകൃഷീകേശ പ്രഹസന്നിവ ഭാരത സേനയോരുഭയോർ മധ്യേ വിഷീദന്തമിതം വച. അലയോ ഭാരത, അപ്പോൾ ഇരു സൈന്യങ്ങളുടെയും നടുവിൽ വെച്ച മന്ദഹാസത്തോടെ കൃഷ്ണൻ ദുഃഖിതനായ അർജുനനോട് പറഞ്ഞു. ശ്രീ ഭഗവാൻ വാച. ഇപ്പോഴും കൃഷ്ണൻ മന്ദഹസിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അപ്പൊ കൃഷ്ണന്റെ മന്ദഹാസത്തിന് കുറെ അർത്ഥങ്ങൾ ഉണ്ടാവാം. എന്താണ്? അർജുന, ഇത്രയും എങ്ങനെയാണ് ഈ ലെവലിൽ മാറണേ എന്ന് എനിക്ക് അറിയില്ല. ഇത്രയും ചെറിയ, അതായത് കുറച്ചും കൂടി എന്താ പറയാ, അതായത് ഹയർ ലെവലിൽ നീ തിങ്ക് ചെയ്യണം എന്നുള്ള ആ ഒരു ലെവലില്. അപ്പൊ ദുഃഖിതനായ അർജുനനോട് പറയുകയാണ്. സുഹൃത്തുക്കളായാൽ ഇരുവരും ഒരേ നിലയിലുള്ളവരാണ്. ഒരാൾ സ്വമേധയാ മറ്റേയാളിന്റെ ശിഷ്യനായി, സ്നേഹിതൻ ശിഷ്യനായത് ഓർത്താണ് കൃഷ്ണൻ മന്ദഹസിച്ചത്. അപ്പൊ കൃഷ്ണൻ മന്ദഹസിക്കാനുള്ള രണ്ടാം കാരണം എന്താണ്? അവനും കണ്ടോ, ഇത്ര നേരം ഡാ വാടാ പോടാന്ന് വിളിച്ചേരുന്ന അർജുനനാണ് ഇപ്പൊ എന്തായി? ശിഷ്യനായിട്ട് ഇരിക്കാണ്. പറയൂ ഭഗവാനെ, പറയൂ കൃഷ്ണ, അത്രയും റെസ്പെക്റ്റോട് കൂടിയിട്ടാണ് ഇരിക്കുന്നത് അല്ലെ. പിന്നെ എന്താണ്? ഗുരുവായി സ്വീകരിച്ചപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം ഗുരുസ്ഥാനം സ്വീകരിക്കുകയും ആചാര്യ ശിഷ്യനോട് എന്ന പോലെ ഗാംഭീര്യത്തോടെ യഥാവിധി സംസാരിക്കുകയും ചെയ്തു. അപ്പൊ എന്താണ്? ഒരു ആചാര്യൻ ഇനി സംസാരിക്കാൻ പോകുന്നത് ഭഗവാൻ സുഹൃത്തായിട്ടല്ല, ഒരു ആചാര്യനായിട്ടാണ്, ഒരു ഗുരുവായിട്ടാണ്. ഇനി ഭഗവത്ഗീത മുഴുവൻ ഒരു ഗുരു രൂപത്തിലാണ് നമ്മൾ കാണുക ഭഗവാനായിട്ടോ. അശോചാൻ അൻവശോചസ്ത്വം പ്രജ്ഞാവാദാം ച ഭാഷസേ കഥാ സൂനാഗതാം സൂഞ്ച നാനുശോചന്തി പണ്ഡിതാഹ. ശ്രീ ഭഗവാൻ പറഞ്ഞു, നീ ബുദ്ധിമാന്മാരെ പോലെ സംസാരിക്കുന്നു എങ്കിലും ആവശ്യമില്ലാത്തവയെ പറ്റി ദുഃഖിക്കുകയും ചെയ്യുന്നു. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവരെ ചൊല്ലിയാകട്ടെ മരിച്ചവരെ ചൊല്ലിയാകട്ടെ വിലപിക്കാറില്ല. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അശോചാൻ അൻവശോചസ്ത്വം, അതായത് നീ സംസാരിക്കുന്നത് കഴിഞ്ഞാൽ എല്ലാം കറക്റ്റ് പോയിന്റോട് കൂടിയിട്ടാണ് അർജുനൻ പറയുന്നത്. അയ്യോ, എന്നെ കൊണ്ട് യുദ്ധം ചെയ്യാൻ വയ്യാന്ന് പറഞ്ഞ് മിണ്ടാതിരിക്കല്ല ചെയ്യുന്നത്. എന്നൊക്കെ കാര്യങ്ങൾ ഓരോന്നായിട്ട് പറയുന്നുണ്ടല്ലേ.
എന്താണ് ആദ്യം എന്താണ് അവരെ കൊന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് സഹിക്കുക, എന്റെ ബന്ധുക്കളാണ് എന്നുള്ളത് പറയുന്നു. മൃദുല ഹൃദയത്വം പറയുന്നു. പിന്നെന്താണ്, എനിക്ക് അവരെ കൊന്നു കഴിഞ്ഞാൽ എനിക്ക് ഒരിക്കലും സന്തോഷിക്കാൻ സാധിക്കില്ല എന്ന് പറയുന്നു. എനിക്ക് പാപം ഉണ്ടാവും എന്ന് പറയുന്നു. എന്റെ കുലക്ഷയത്തിന്റെ ഓരോ കാര്യങ്ങളായിട്ട് എടുത്തെടുത്ത് പറയുന്നുണ്ട്. ധർമ്മങ്ങൾ പാലിക്കാൻ പറ്റില്ല, കുട്ടികൾ വഴി തെറ്റിപ്പോവും, സ്ത്രീകൾ വഴി തെറ്റിപ്പോവും. ഓരോരോ റീസൺ ആയിട്ട് പോയിന്റ് ആയിട്ടാണ് പറയുന്നത് അല്ലെ അർജുനൻ. അപ്പോ ബുദ്ധിമാന്മാരെ പോലെയാണ് സംസാരിക്കുന്നത്. എന്നാലോ ആവശ്യമില്ലാത്തവയെ ചൊല്ലി ദുഃഖിക്കുകയും ചെയ്യുന്നു. എന്നാൽ നിന്റെ ദുഃഖം എന്ന് പറയുന്നത് ഭൗതിക രീതിയിലാണ്, നീ ദേഹത്തിന്റെ ലെവലിലാണ് നീ ചിന്തിക്കുന്നത്. അതൊരു ആവശ്യമില്ലാത്തതാണ് അർജുന. കുറച്ചും കൂടി ബുദ്ധിയോടുകൂടി നീ പറയണം. ബുദ്ധിമാന്മാർ ജീവിക്കുന്നവർ, ശരിക്കും ബുദ്ധിയുള്ള ആൾക്കാര് ജീവിക്കുന്നവരെ കുറിച്ചോ മരിച്ചവരെ കുറിച്ചോ വിലപിക്കാറില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതിന്റെ റീസൺ ഇവിടെ നിന്നാണ് ഒരു ഗുരുവായിട്ട് എന്താണ് ഭഗവാൻ പറയാൻ തുടങ്ങുന്നത്. അശോചസ്ത്രം ഇതുവരെയൊക്കെ കാഷ്വൽ ആയിട്ടുള്ള സംസാരം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. അറിവ് എന്നാൽ പദാർത്ഥത്തിനെയും ജീവാത്മാവിനെയും രണ്ടിന്റെയും നിയന്താവായ പരമപുരുഷനെയും കുറിച്ചുള്ള ജ്ഞാനമാണെന്ന് അടുത്ത അധ്യായങ്ങളിൽ വിശദീകരിക്കപ്പെടുന്നുണ്ട്. ഇന്നല്ലെങ്കിൽ നാളെ മണ്ണടിയാൻ വിധിക്കപ്പെട്ടിട്ടുള്ളതാണ് ശരീരം. ആത്മാവിനെ പോലെ പ്രാധാന്യം ശരീരത്തിനില്ല. ഇതറിഞ്ഞ് ആ വ്യക്തി ശരിക്കും വിജ്ഞാനിയാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, ശരിക്കും നമ്മുടെ ശരീരം എന്ന് പറയുന്നത് നശിച്ചു പോകുന്നതാണ്. അപ്പൊ ഈ നശിച്ചു പോകുന്ന ശരീരത്തിന് വേണ്ടിയിട്ടല്ലേ അർജുന നീ ഇത്രയും വിലപിക്കുന്നത്, എത്ര ഫോളിഷാണ് എന്നുള്ളതാണ് ഭഗവാന്റെ പോയിന്റ് ഇവിടെ പറയുന്നത്. പക്ഷെ അതിന്റെ ശരിക്കും വിസ്തരിക്കുന്നത് അടുത്ത ശ്ലോകങ്ങളിലാണ് കേട്ടോ. നത്വേ വാഹം ജാതുനാസം നത്വം നേമേ ജനാധിപാക നൈവാനാഭവിഷ്യാമക സർവേ വയമതപ്പരം. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടേ ഇല്ല. അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എല്ലാം എന്നും ഉണ്ടായിരുന്നു. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പൊ ഇത് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ശ്ലോകമാണ്. അപ്പൊ ഇതാണ് നമ്മൾ ഇതായത് ഭഗവാനും നമ്മൾ നമ്മളെ വ്യത്യാസം മനസ്സിലാക്കിക്കുന്ന ശ്ലോകം എന്ന് പറയുന്നത്. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, ഞാൻ ഇപ്പോഴും ഉണ്ടായിരുന്നു. പിന്നെന്താ പറയുന്നത്, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എന്നും ഉണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും ജീവിച്ചിരുന്നു, എല്ലാ കാലത്തും നിങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്ന് പറയുന്നത് എന്താണ്, ഈ ഒരു ശരീരമല്ല. ഈ ശരീരമാണ് അർജുനന്റെ, അല്ല ഈ ഒരു ജന്മം മാത്രമാണ് എന്നുണ്ടെങ്കിൽ ഈ ശരീരം നശിക്കുന്നതോടുകൂടി എല്ലാം നശിച്ചു അല്ലെ. അപ്പൊ ഒരുപാട് പുനർജന്മങ്ങള്, കഴിഞ്ഞ ജന്മങ്ങൾ ഉണ്ടായിരുന്നു, അതുപോലെ ഇനി പുനർജന്മങ്ങളും ഉണ്ട് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒരിക്കലും നാം ആരും ഇല്ലാതാവുകയുമില്ല. അപ്പൊ ഈ ആത്മാവ് എന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം എന്താണ്, നമ്മൾ അദ്വൈത ഇതിൽ എന്താ പറയുന്നത്, നമ്മൾ എല്ലാവരും ഭഗവാനിൽ ലയിക്കുന്നു എന്നാണ് പറയുന്നത് അല്ലെ. ഞാൻ ഈ ഇത് കഴിഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ ലയിക്കുന്നു എന്നുള്ളതാണ് അവരുടെ കൺസെപ്റ്റ്. അപ്പൊ ലയിക്കുക എന്ന് വന്നത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൊരു പുനർജന്മം ഉണ്ടോ, നമുക്കത് പറയാൻ പറ്റുമോ? ഇല്ല. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്, നീയും എപ്പോഴും ഉണ്ടായിരുന്നു, ഞാനും എപ്പോഴും ഉണ്ടായിരുന്നു, ഇനിയും നീയും ഉണ്ടാവും, ഞാനും ഉണ്ടാവും എന്നാണ് പറയുന്നത്. ഈ ഓരോരുത്തരും ഉണ്ടാവും എന്നാണ് പറയുന്നത്. അത് സെപ്പറേറ്റ് ഐഡന്റിറ്റി ആണ് അപ്പോ അല്ലെ. അതിൽ നിന്ന് ക്ലിയർ ആയിട്ട് മനസ്സിലാവുന്നില്ലേ, ഭഗവാൻ തനിയാണ്, മറ്റുള്ളവർ ജീവാത്മാക്കൾ തനിയാണ് എന്നുള്ള വേർതിരിവ് ഇവിടെ വരുന്നുണ്ട് അല്ലെ ഈ ശ്ലോകത്തില്. ഞാൻ ഇല്ലാതിരുന്ന ഒരു കാലം ഉണ്ടായിട്ടില്ല, അതുപോലെ നീയും ഇക്കാണുന്ന രാജാക്കന്മാരും എന്നും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്, ഇനിയും ഉണ്ടാവും എന്നാണ് പറയുന്നത്. സർവോത്കൃഷ്ടനായ വ്യക്തിയാണ് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ. ഭഗവാന്റെ സനാതന സുഹൃത്തായ അർജുനനും പോർനിലത്ത് ഒന്നിച്ചു ചേർന്നിട്ടുള്ള രാജാക്കന്മാരും ശാശ്വത വ്യക്തികൾ തന്നെ. അവരാരും മുൻകാലത്ത് ജീവിക്കാത്തവരോ മേലിൽ ശാശ്വതത്വം നഷ്ടപ്പെടുന്നവരോ അല്ല. അവരുടെ വ്യക്തിത്വം പണ്ടേ ഉള്ളതാണ്, അത് ഭാവിയിലും നിലനിൽക്കും. അതിനാൽ ആരെക്കുറിച്ചും ദുഃഖിക്കേണ്ടതില്ല. അപ്പൊ ഇവിടെ അർജുനൻ, അപ്പൊ എന്താണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്, ഈ ആത്മാവ് എന്ന് പറയുന്നത്, നീ എന്ന് പറയുന്നത് നിന്റെ ഉള്ളിലെ ആത്മാവാണ്. അതുപോലെ ഞാൻ എന്ന് പറയുന്നതും എപ്പോഴും ഉണ്ടായിരുന്നു. ഈ നിന്റെ ചുറ്റും കാണുന്ന, നീ കൊല്ലാൻ പോകുന്നു എന്ന് നീ പറയുന്ന ആൾക്കാരെല്ലാം എപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്, അവരൊരിക്കലും നശിക്കുന്നില്ല എന്ന് പറയാണ് ഭഗവാൻ. ആത്മീയ വ്യക്തിത്വം ഭഗവത് ഭക്തന്മാർക്ക് മാത്രമേ മനസ്സിലാവുകയുള്ളൂ. അപ്പൊ നമ്മളെ പുറത്തുള്ള ശരീരമല്ല, അതിനുള്ളില് നശിക്കാത്ത ഒന്നുണ്ട് എന്നുള്ളതാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ആത്മാവുണ്ട് എന്നുള്ളതാണ് ഈ ശ്ലോകം പറയുന്നത്. ദേഹിനോസ്മിൻ യഥാ ദേഹേ കൗമാരം യൗവനം ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരസ്തത്ര ന മുഖ്യതി. ശരീരസ്ഥനായ ആത്മാവ് ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ വാർദ്ധക്യത്തിലേക്കും കടക്കുന്നത് പോലെ മരണശേഷം മറ്റൊരു ശരീരത്തിലേക്ക് പ്രവേശിക്കുന്നു. സമുചിതനായ ഒരാൾക്ക് ഈ പരിണാമത്തെ പറ്റി സംഭ്രമം ഉണ്ടാവില്ല. അപ്പൊ എന്താ പറയുന്നത്, ഒരു ശരീരത്തിന്, അപ്പൊ ആത്മാവ് ഉണ്ടെന്ന് പറഞ്ഞു അല്ലെ. അപ്പൊ നമുക്ക് ഇതിനു മുമ്പ് മനസ്സിലായി. അപ്പൊ എന്താണ്, ഈ ആത്മാവ് എന്താ ചെയ്യുന്നത്, ബാല്യത്തിൽ നിന്ന് എന്താ പറയുക, ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്ക് വാർദ്ധക്യം, നമ്മുടെ ശരീരത്തിന്റെ ചേഞ്ചസ് ആണ് ഇവിടെ പറയുന്നത്. അപ്പൊ ശരീരം എന്ന് പറയുന്നത് എന്താണ്, ബാല്യാവസ്ഥയിൽ തന്നെ എപ്പോഴും ഇരിക്കുന്നുണ്ടോ, ഇല്ല. നമ്മൾ അത് കഴിഞ്ഞ കൗമാരം വരുന്നു, യൗവനം വരുന്നു, വാർദ്ധക്യം വരുന്നു. അതിനുശേഷം എന്താ ചെയ്യുന്നത്, ഈ ശരീരം ഉപയോഗശൂന്യമാകുമ്പോ ചുക്കിച്ചുളിഞ്ഞ് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. എന്താണ് വാദം, കഫം, പിത്തം ഇതെല്ലാം നമ്മളെ ബാധിച്ചുകൊണ്ട് ആ ഒരു അവസ്ഥയിൽ ഭഗവാനെ ഓർക്കാൻ പോലും സാധിക്കുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിൽ നമ്മൾ എത്തുന്ന അവസ്ഥയിൽ എന്ത് ചെയ്യുന്നു, ഈ ആത്മാവ് ആ ശരീരത്തിനെ ഉപേക്ഷിച്ചുകൊണ്ട് വേറൊരു ശരീരത്തെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോ നമ്മൾ ഒരു പഴയ വസ്ത്രം കീറാൻ തുടങ്ങി കഴിയുമ്പോൾ നമ്മൾ എന്താ ചെയ്യുക,
അതിനെ മാറ്റിയിട്ട് വേറൊരു വസ്ത്രം എടുത്ത് അണിയും അല്ലെ, അത് ഉപയോഗശൂന്യാണെന്ന് അറിയുമ്പോൾ. അപ്പൊ അതിന് നമ്മൾ ദുഃഖിക്കാറുണ്ടോ? ഇല്ല. അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ചും കൂടി നല്ല ശരീരം, ഒരു യങ് ആയിട്ടുള്ള ശരീരമാണ് ഇനി നമ്മൾക്ക് കിട്ടാൻ പോകുന്നത് അല്ലെ അടുത്ത ജന്മത്തില്. അപ്പൊ വേറൊരു നല്ല ശരീരത്തിന് നമ്മൾ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഇവിടെ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ജീവാത്മാവ്, പരമാത്മാവ്, ഭൗതിക പ്രകൃതി, ആത്മീയ പ്രകൃതി എന്നിവയുടെ വ്യവസ്ഥതയെക്കുറിച്ച് പൂർണ്ണമായ അറിവ് നേടിയ വ്യക്തിയെ ധീരൻ അഥവാ സമചിത്തതയുള്ള ആൾ എന്ന് പറയാം. അങ്ങനെയുള്ള ഒരാൾക്ക് ശരീര പരിണാമങ്ങളെക്കുറിച്ച് വ്യാമോഹം ഉണ്ടാവുന്നില്ല. ജീവാത്മാവിനെ തുണ്ടുകളായി വിഭജിക്കാൻ സാധ്യമല്ല എന്ന കാരണത്താൽ അതിനെക്കുറിച്ചുള്ള മായാവാദികളുടെ അദ്വൈത സിദ്ധാന്തം സ്വീകാര്യമല്ല. അതാണ് പറയുന്നത്. നമ്മൾക്ക് ആത്മാവിനെ മുറിക്കാനൊന്നും പറ്റില്ല. അപ്പോ നമ്മൾക്ക് എന്താ പറയാ, മുറിച്ച് അടുത്ത ജന്മം നമുക്ക് കിട്ടും നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അത് കാരണം കൊണ്ട് എന്താണ്, നമ്മളും ഭഗവാൻ തനി വ്യക്തിത്വങ്ങളാണ് എന്നാണ് പറയുന്നത്. ദ്വൈതം തന്നെയാണ് എന്നുള്ളതാണ്. എന്നാൽ ഭഗവാന്റെ പ്രസൻസിലാണ് നമ്മൾക്ക് നിലനിൽപ്പില്ല എന്നുള്ളതുകൊണ്ട് അതാണ് വിശിഷ്ട അദ്വൈതത്തിന്റെ ഒരു ലെവലിലാണ് നമ്മൾ പറയുക. രാമാനുജനാണ് അത് കൊണ്ടുവന്നത് കേട്ടോ. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും നക്ഷത്രങ്ങളെയും ഉൾക്കൊള്ളുന്നു. നക്ഷത്രങ്ങൾ ജീവാത്മാക്കളെ പോലെയാണ്. പരമാത്മാവിനെയാണെങ്കിൽ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. വെള്ളത്തിൽ കാണുന്ന ആകാശത്തിന്റെ പ്രതിബിംബം സൂര്യചന്ദ്രന്മാരെയും അല്ലെ, വെള്ളത്തിൽ നമ്മൾക്ക് ഇതിന്റെയൊക്കെ പ്രതിബിംബം കാണാം. അപ്പൊ നക്ഷത്രങ്ങളാണ് ജീവാത്മാക്കളെ പോലെയാണെന്നാണ് പറയുന്നത്. പരമാത്മാവാണെങ്കിലോ സൂര്യനോടോ ചന്ദ്രനോടോ ഉപമിക്കാം. എപ്പോഴും നമ്മളുടെ ഇതിന്റെ കൂടെ എപ്പോഴും നമ്മുടെ കൂടെ ആരുണ്ടാവും? പരമാത്മാവുണ്ട്. അപ്പൊ നമ്മളുടെ ഇതില് ഭഗവാന്റെ ഒരു അംശമുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ ആത്മാവ് എന്ന് പറയുന്നതുകൊണ്ട് ജീവാത്മാവും പരമാത്മാവും ഉണ്ട്. മാത്ര സ്പർശാസ്തു കൗന്ദേയ ശീതോഷ്ണ സുഖ ദുഃഖദാഹ ആഗമ പൈനോ നിത്യം സ്ഥാം ദിദിക്ഷസ്വ ഭാരത. ഹേ കുന്തിപുത്ര, ക്ഷണികങ്ങളായ സുഖദുഃഖങ്ങളുടെ വരവും പോക്കും മഞ്ഞുകാലത്തിന്റെയും വേനൽക്കാലത്തിന്റെയും ഗതിവിഗതികൾ പോലെയത്രേ. ഇന്ദ്രിയാനുഭൂതികളിൽ നിന്ന് അവയുണ്ടാകുന്നു. ഹേ ഭാരത, അവയെ അസ്വസ്ഥനാകാതെ സഹിക്കാൻ ഒരാൾ പഠിക്കണം. അപ്പൊ എന്താ പറയുന്നത്? അപ്പൊ നമ്മളുടെ ലൈഫില് എന്താണ്, നമ്മൾക്ക് ഈ സുഖദുഃഖങ്ങൾ മാറി മാറി വരും അല്ലെ. ഫ്ലിക്കറിംഗ് ആണ്. എന്തായാലും സുഖം മാത്രമുള്ള ആരെങ്കിലും ഈ ലോകത്തുണ്ടോ? ഇല്ല. എന്നാൽ ദുഃഖം മാത്രമായിട്ട് ആൾക്കാരുണ്ട്. നമ്മൾ പറയും, പക്ഷെ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് സുഖങ്ങളും മാറി മാറി വന്നുകൊണ്ട് തന്നെയാണ് ഇരിക്കുക. അതുപോലെ തന്നെയാണ് നമ്മുടെ സീസൺസ് അല്ലെ. ഒരു മഴക്കാലം വന്നു കഴിഞ്ഞാൽ പിന്നെ വേനൽക്കാലം ഉണ്ട്, അതിന്റെ ഇടയിൽ വസന്തകാലവും, അങ്ങനെ ആ ഒരു ഇടയിൽ വരാം കുറച്ച് അല്ലെ. നമ്മളുടെ ഇവിടെ സൗത്തിൽ വന്നതിന്റെ അധികവും നമ്മൾക്ക് പ്രൊമിനന്റ് ആയിട്ടുള്ളത് എന്താണ്? മഴക്കാലം വേനൽക്കാലം എന്നുള്ള ആ ഒരു ലെവലാണ് കാണുക അല്ലെ. തണുപ്പ് കാലം എന്നുള്ളത് അങ്ങനെ നമുക്ക് കറക്റ്റ് ആയിട്ട് വേർതിരിക്കാനായിട്ട് സാധിക്കില്ല. അപ്പം അതുപോലെയാണ്, അതെന്തായാലും മാറി മാറി വന്നുകൊണ്ടിരിക്കും അല്ലെ. അപ്പൊ അതുപോലെ തന്നെയാണ് സുഖദുഃഖങ്ങളും. അതുകൊണ്ട് എന്താ നമ്മൾ വിചാരിക്കേണ്ടത്? നമ്മൾക്ക് മാറ്റാൻ പറ്റാത്ത കാര്യങ്ങളാണ് അത്. ഇത് അതായത് നമ്മൾക്ക് ഇപ്പൊ വേനൽക്കാലം വന്നു, എനിക്ക് വേനൽക്കാലമാണ് ഇഷ്ടം, ഇനി വേനൽക്കാലം മതി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും? ഇല്ല. തീർച്ചയായിട്ടും ഒരു മഴക്കാലം വരും അല്ലെ. അതുപോലെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ എനിക്ക് മഴക്കാലമാണ് ഇഷ്ടം, വേനൽക്കാലം വേണ്ട നമുക്ക് പറയാൻ പറ്റില്ല. അത് എന്തായാലും പ്രകൃതിയുടെ നിയമമാണ്. പ്രകൃതിയുടെ നിയമങ്ങൾ നമുക്ക് മാറ്റാനായിട്ട് സാധിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ ലൈഫിൽ വരുന്ന സാഹചര്യങ്ങളും. അപ്പൊ നമ്മളുടെ ഇനി അടുത്ത ചാപ്റ്ററുകളിൽ നമുക്ക് വരും, കഴിഞ്ഞ ജന്മങ്ങളിലെ കർമ്മഫലങ്ങൾക്ക് അനുസരിച്ച് നമ്മളുടെ സിറ്റുവേഷൻസ് നമുക്ക് ഭഗവാൻ ക്രമീകരിച്ച് തന്നിട്ടുണ്ടാവും. നമ്മൾക്ക് ഓരോരോ സിറ്റുവേഷൻസ്, നമ്മൾ ചലഞ്ചസ് നമ്മുടെ ലൈഫിൽ വന്നുകൊണ്ടിരിക്കും. അതെല്ലാം നമ്മൾ നേരിടണം. അപ്പൊ അതുകൊണ്ട് സുഖവും ദുഃഖവും എന്നുള്ളത് നമ്മൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ്. അപ്പൊ അതിനെ അതേപടി സ്വീകരിക്കുക. അത് സുഖം വരുമ്പോ ഞാൻ വളരെ മേലെ കയറി കഴിഞ്ഞിട്ട് അയ്യോ ഞാൻ എവിടെയോ ആണെന്നുള്ള ലെവൽ അഹങ്കരിക്കാതിരിക്കുക. ദുഃഖം വരുമ്പോഴോ ഇതാണ് എന്റെ ലൈഫ് എന്നും വിചാരിക്കാണ്ടിരിക്കുക. ദുഃഖം കഴിഞ്ഞാൽ ഇതേ ഫേസും കടന്നു പോകും, നമ്മൾക്ക് അടുത്തത് സുഖത്തിൻ്റെതായിട്ടുള്ള ഒരു നിമിഷവും വരും എന്നുള്ള ഒരു എന്താ പറയാ പോസിറ്റീവ് തോട്ട് നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവണം. അപ്പൊ അങ്ങനെ അസ്വസ്ഥനാകാതെ അത് സഹിക്കാൻ പഠിക്കണം എന്നാണ് പറയുന്നത്. ഒരു മരത്തിന്റെ പോലെയാണ് പറയുന്നത്. ആ മരം എങ്ങനെയാ ഉണ്ടാവുക? മരം വന്നു കഴിഞ്ഞിട്ട് എത്ര വേനൽക്കാലാണെന്നുണ്ടെങ്കിലും മഴക്കാലാണെന്നുണ്ടെങ്കിലും അത് മുഴുവൻ സഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട് അല്ലെ. നമ്മൾക്ക് കാണാം ഇല മുഴുവൻ പൊഴിഞ്ഞു പോയി നിൽക്കണം കാണാം ഒരു സമയത്ത്. അത് കഴിഞ്ഞ് മഴ പെയ്ത് കഴിയുമ്പോൾ നമുക്ക് കാണാം അത് മുഴുവൻ തളിരെടുത്ത് അത്രയും ഭംഗിയിൽ നിൽക്കുന്ന കാണാം. ചില സമയത്ത് എന്താണ് മുഴുവൻ പൂക്കളായിട്ട് നിൽക്കണം കാണാം അല്ലെ. അപ്പൊ മരം ഒരിക്കലും ഒന്നിനെ കുറിച്ച് ബോധർ ചെയ്യുന്നില്ല, അതിനെ അതേപടി സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മളോടും അതാണ് പറയുന്നത്, ഈ ചേഞ്ചസിനെ നമ്മൾ അതേപടി സ്വീകരിക്കുക, ടെൻഷൻ ആവാണ്ട്. അർജുനനെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച രണ്ട് പേരുകളും ഇവിടെ പ്രാധാന്യം അർഹിക്കുന്നു. കൗന്ദേയ എന്ന പദം മാതൃഭാഗത്ത് നിന്നുള്ള രക്തബന്ധത്തെയും ഭാരത എന്ന പദം പിതാവിന്റെ ഭാഗത്ത് നിന്നുള്ള മഹാത്മ്യത്തെയും സൂചിപ്പിക്കുന്നു. അപ്പൊ ഇത് എന്തുകൊണ്ടാണ് പറയുന്നത്? അപ്പൊ അത്രയെങ്കിലും നീ പഠിക്കണം അർജുന. കാരണം എന്താണ്? അത്രയും ഭാരത എന്ന് പറയുന്നതാണ് ഭാരതവംശം. ഭാരതൻ എന്ന് പറഞ്ഞാൽ അറിയാലേ അത്രയും മഹാനായിട്ടുള്ള രാജാവാണ്. അതുകൊണ്ടാണ് ഭാരതം എന്നുള്ള പേര് പോലും വന്നിട്ടുള്ളത്. അപ്പൊ അവരുടെ പിൻഗാമിയായിട്ടുള്ള നീ. അതുപോലെ തന്നെയോ കൗന്ദേയ എന്ന് പറയുന്നത് അമ്മയുടെ സൈഡിൽ കുന്തിയുടെ മകനാണ്, കുന്തി ഭോജന്റെ മകളായിട്ടുള്ള കുന്തിയുടെ. അവരും അത്രയും എന്താണ് ഫേമസ് ആയിട്ടുള്ള പ്രൗഢമായിട്ടുള്ള ഒരു രാജ പാരമ്പര്യമാണുള്ളത്. അപ്പൊ ആ രാജപാരമ്പര്യമുള്ള ഒരാൾ വന്നു കഴിഞ്ഞിട്ട് ഒരിക്കലും ഈ തരത്തിൽ ബിഹേവ് ചെയ്യരുത്.
ആ മഹനീയ പൈതൃകം ശരിയായ കൃത്യനിർവഹണത്തിനായുള്ള ഉത്തരവാദിത്വം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഒരു രാജാവ് എന്ന് പറഞ്ഞാൽ രാജാവിന്റെ ഉത്തരവാദിത്വങ്ങളാണ് നമ്മളുടെ ഫാമിലി ബന്ധങ്ങളെക്കാൾ, കുടുംബ ബന്ധങ്ങളെക്കാൾ മുഖ്യം എന്നുള്ളതാണ്. അതുകൊണ്ട് അത് നമ്മൾ ശ്രീരാമദേവൻ കാണിച്ചു തന്ന പോലെ സീതയെ ഉപേക്ഷിച്ചിട്ട് നമ്മൾക്ക് കാണിച്ചു തന്നു. എന്താണ് ഒരു കുടുംബ ബന്ധത്തിനേക്കാൾ ഒരു രാജാവ് വിലമതിക്കേണ്ടത് എന്താണ്? മറ്റുള്ളവർക്ക് മാതൃകയാവണം. അപ്പൊ എന്താണ് ഇനി ഒരു ശ്ലോകം ആചരതി ശ്രേഷ്ഠ എന്താണ്? ശ്രേഷ്ഠരായ വ്യക്തികൾ എന്ത് ചെയ്യുന്നുവോ അതിനെ അനുകരിക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പൊ അവർക്ക് റെസ്പോൺസിബിലിറ്റി കൂടുതലാണ്, അവർ ഉത്തരവാദിത്വം കൂടുതലാണ്, അവർ യഥാർത്ഥമായിട്ട് ഒരു മാതൃകയായിരിക്കണം മറ്റുള്ളവർക്ക്. അതുകൊണ്ട് യുദ്ധത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. നമ്മൾക്ക് നിർത്താം കേട്ടോ. ഈ അടുത്ത ശ്ലോകം തൊട്ട് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ടോ? എല്ലാവരും ഉറങ്ങിപ്പോയോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കേൾക്കുന്നുണ്ട്. ഹരേ കൃഷ്ണ. ചോദ്യങ്ങൾ നമ്മൾ നാളെ ഒരുമിച്ച് നോക്കിയാൽ പോലെ.